ദൈവനാമത്തിൽ വന്ദനം. ക്രിസ്തീയ ലോകത്ത് ഏറ്റവും അധികം വിവാദമായിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് നാം പഠിക്കുന്നത്. മാമോദീസ എന്ന പേരിൽ അറിയപ്പെടുന്ന ക്രിസ്തീയ ജലസ്നാനം എന്നതാണ് ആ വിഷയം. സ്നാനം വിശ്വസിച്ചതിന് ശേഷം വേണമോ വിശ്വസിക്കാതെ തന്നെ ആകാമോ എന്നതാണ് ഏറ്റവും അധികം വിവാദങ്ങൾക്ക് വഴിതിരിച്ചിട്ടുള്ളതായ വിഷയം. അതുപോലെ തന്നെ വെള്ളത്തിൽ മുങ്ങി വേണമോ സ്നാനം, അതല്ല തളിച്ച് ആകാമോ എന്നതിനെ സംബന്ധിച്ചും വിവാദങ്ങളുണ്ട്. ഇതിൽ ഏതാണ് ശരി എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ദൈവജനത്തിൽ നിന്നും പഠിക്കേണ്ടതായിട്ടുണ്ട്. മിക്ക ക്രിസ്തീയ സഭകളിലും സ്നാനം നടക്കുന്നുണ്ട്. പ്രധാനമായി സാൽവേഷൻ ആർമിയിൽ മാത്രമാണ് സ്നാനം എന്നൊരു കർമ്മം ഇല്ലാത്തത്. ഒരു കൊടിയുടെ കീഴിലൂടെ കടന്നുപോയി സ്നാനമേൽക്കുന്ന രീതിയാണ് സാൽവേഷൻ ആർമിയിൽ നിലനിൽക്കുന്നത്. മറ്റേ കത്തോലിക്ക, യാക്കോബ, മാർത്തോമാ തുടങ്ങിയതായ സഭകളിലെല്ലാം ശിശുസ്നാനം നിലനിൽക്കുന്നു. ചുരുക്കം ചില സഭകളിൽ വിശ്വാസ സ്നാനം നിലനിൽക്കുന്നു. ഇതിലേതാണ് ശരി? ദൈവവചനം ഇതേപ്പറ്റി എന്തു പറയുന്നു? നമുക്ക് അത് പരിശോധിക്കാം. ആദ്യമായി മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം അതിന്റെ 16-ാമത്തെ വാക്യം വായിക്കാം. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. ഈ വാചകങ്ങൾ കർത്താവായ യേശുക്രിസ്തു തന്നെ പറഞ്ഞതാണ്. അതുകൊണ്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു വിഷയം, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും എന്നുള്ളതാണ്. കർത്താവ് പറയുന്നു, വിശ്വസിക്കുക, അതിനുശേഷം സ്നാനമേൽക്കുക. വിശ്വസിക്കാതെ സ്നാനമേൽക്കുക എന്നൊരു വിഷയത്തെക്കുറിച്ച് കർത്താവ് ഇവിടെ സൂചിപ്പിക്കുക പോലും ചെയ്യുന്നില്ല. മറ്റൊരു വാക്യം കൂടി നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ 8-ാം അധ്യായം 37-ാമത്തെ വാക്യം. അതിന് ഫിലിപ്പോസ്, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവെങ്കിൽ ആകാമെന്ന് പറഞ്ഞു. ക്രിസ്തുയേശു ദൈവപുത്രനെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു. ഇവിടെ നാം വായിച്ച ആ ഭാഗത്ത് കാണുന്നത് എത്യോപ്യക്കാരനായ ഒരു ഷണ്ണൻ, അദ്ദേഹം യെരുശലേമിൽ പെരുന്നാൾ സംബന്ധിച്ച ശേഷം മടങ്ങിപ്പോകുന്ന വഴിക്ക് യെശയ്യാവിന്റെ പ്രവചനവും വാങ്ങിക്കൊണ്ടു പോകുകയാണ്. പോകുന്ന വഴിയിൽ അദ്ദേഹം ഈ പുസ്തകം വായിക്കുവാനിടയായി. നാം ഇന്ന് 53-ാമത്തെ അധ്യായം എന്ന് പറയുന്ന ഭാഗമാണ് അദ്ദേഹം വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രവാചകൻ ആരെക്കുറിച്ച് പറയുന്നു എന്ന് മനസ്സിലാക്കാതെ അദ്ദേഹം വിഷമിക്കുന്ന സമയത്ത് ദൈവാത്മാവിന്റെ പ്രേരണയാൽ ഫിലിപ്പോസ്, സുവിശേഷകനായ ഫിലിപ്പോസ് അദ്ദേഹത്തോട് ചേർന്ന് അവിടെ ആ പേരിനോട് ചേർന്ന് നടന്നു. നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുവോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ആരെങ്കിലും പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ ഞാൻ എങ്ങനെ ഗ്രഹിക്കും? ഉടനെ ഫിലിപ്പോസ് പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാം എന്ന് അവർ തമ്മിൽ സംഭാഷണം ഉണ്ടാകുകയും ഫിലിപ്പോസിനെ അദ്ദേഹം തേരിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഫിലിപ്പോസ് ആ വചനം ആധാരമാക്കി അദ്ദേഹത്തോടെ സുവിശേഷം അറിയിച്ചു. യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് പ്രവാചകൻ അവിടെ സംസാരിക്കുന്നത് എന്ന വസ്തുത ഫിലിപ്പോസ് വിശദീകരിച്ചു. യേശു ക്രിസ്തുവിലൂടെ ലഭ്യമാകുന്ന രക്ഷയെക്കുറിച്ചും സംസാരിച്ചിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാം. അവർ അങ്ങനെ വഴി പോകുന്നതായ സമയത്ത് വെള്ളമുള്ള ഒരു സ്ഥലത്ത് എത്തി. ഉടനെ ഈ ഷണ്ണൻ ചോദിക്കുകയാണ്, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് ഇനി എന്ത് തടസ്സം? ഉടനെ ഫിലിപ്പോസ് പറയുന്നു, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നെങ്കിൽ ആകാം. ഉടനെ ഷണ്ണൻ മറുപടി പറഞ്ഞു, യേശു ക്രിസ്തു ദൈവപുത്രനെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ സ്നാനമേൽക്കുന്നതിന് മുൻപ് വിശ്വസിച്ചിരിക്കണം എന്നത് ദൈവവചനം വെക്കുന്ന പ്രമാണമാണ് എന്ന് ഇവിടെ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും. ഷണ്ണൻ പറയുകയാണെന്നിരിക്കട്ടെ, ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ ഫിലിപ്പോസ് അദ്ദേഹത്തെ സ്നാനപ്പെടുത്തുകയില്ല. ദൈവവചനം ആദിയോടൊന്ന് പരിശോധിച്ചാൽ ഒരു സ്ഥലത്ത് പോലും വിശ്വസിക്കാത്ത ഒരു വ്യക്തിയെ സ്നാനപ്പെടുത്തിയതായി കാണുവാൻ കഴിയുന്നതല്ല. മറ്റൊരു വാക്യം കൂടെ ശ്രദ്ധിക്കുക. അപ്പോസ്തല പ്രവൃത്തികൾ 18-ാം അധ്യായം 8-ാമത്തെ വാക്യം. പള്ളിപ്രമാണിയായ ക്രിസ്പോസ് തന്റെ സകല കുടുംബത്തോടും കൂടെ കർത്താവിൽ വിശ്വസിച്ചു. കൊരിന്ത്യരിൽ അനേകർ വചനം കേട്ടു വിശ്വസിച്ചു, സ്നാനമേറ്റു. ഇവിടെയെല്ലാം പറഞ്ഞിരിക്കുന്നത് വിശ്വസിച്ച് സ്നാനമേറ്റു എന്നാണ്. വിശ്വസിക്കാതെ സ്നാനമേറ്റു, പിന്നീട് വിശ്വസിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് സ്നാനമേറ്റു എന്നൊരു ഭാഗം ദൈവവചനത്തിൽ കാണുന്നില്ല. ദൈവവചനം വിശ്വസിക്കുന്നവർ ഇത് അംഗീകരിച്ചേ മതിയാകൂ. സ്നാനം എന്തിന് എന്നുള്ളതാണ് മറ്റൊരു വിഷയം. അതേ സംബന്ധിച്ച് വളരെ വ്യക്തമായി ദൈവവചനത്തിൽ പറയുന്നുണ്ട്. റോമാലേഖനം 6-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ആകയാൽ നാം എന്തു പറയേണ്ടു? കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുകയെന്നോ? ഒരു നാളും അരുത്. പാപം സംബന്ധമായി മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ?
അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായിത്തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. ഇവിടെ സ്നാനം എന്ന് പറയുന്ന ഈ ശുശ്രൂഷയെ ഒരു ശവമടക്ക് ശുശ്രൂഷയുമായി ബന്ധപ്പെടുത്തി, അതിനോട് താരതമ്യപ്പെടുത്തി പൗലോസ് വിവരിക്കുകയാണ്. ഒരു വ്യക്തി മരിക്കുന്നു, മരിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തെ അടക്കം ചെയ്യുക പതിവാണ്, നമ്മളുടെ ശവസംസ്കാരം നടത്തുക പതിവാണ്. അതേ രീതിയിലാണ് പാപം സംബന്ധിച്ചു മരിച്ച ഒരു വ്യക്തിയെ അടക്കം ചെയ്യുന്ന ശുശ്രൂഷയാണ് ഈ സ്നാനം. സാധാരണ ശവമടക്ക എന്ന് പറയുന്നത് ശവം കൊണ്ട് വെച്ച് അതിന്റെ മുകളിൽ ശകലം മണ്ണ് വാരിയിട്ടിട്ട് പോരുന്ന രീതിയല്ല. അതൊരു കുഴിയെടുത്ത് അതിൽ ശവം വെച്ച് മണ്ണുകൊണ്ട് മൂടിയിട്ട് പോരുന്നതാണ് ശരിയായ ശവമടക്ക്. ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കേണ്ടത്. പാപം സംബന്ധിച്ചു മരിച്ചതായ നമ്മൾ യേശുക്രിസ്തുവിനോട് ചേരുവാൻ വേണ്ടി സ്നാനമേൽക്കുന്നു. അങ്ങനെ സ്നാനമേറ്റ വ്യക്തി വെള്ളത്തിൽ നിന്നും പൊങ്ങി വരുന്നത് ഒരു പുതിയ ജീവിതത്തിനുള്ള സമർപ്പണത്തോടുകൂടിയാണ്. യേശു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റതുപോലെ ഈ ശവമടക്കുന്ന ഒരു ശുശ്രൂഷയാകുന്ന സ്നാനം കഴിഞ്ഞ് വെള്ളത്തിൽ നിന്ന് അവർ ഉയർന്നു വരുന്നത് ഒരു പുതു ജീവിതത്തിനു വേണ്ടിയാണ്. അങ്ങനെ ശവമടക്കവുമായി താരതമ്യം ചെയ്ത് ഈ വിഷയം പഠിക്കുമ്പോൾ നമുക്കത് വിശ്വാസ സ്നാനം എന്നത് വിശ്വസിച്ചതിന് ശേഷം വേണം എന്ന് വളരെ വ്യക്തമായി ഇവിടെ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. പാപം സംബന്ധിച്ച് മരിച്ചവരായ നിങ്ങൾ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പാപം എന്താണെന്ന് തന്നെ തിരിച്ചറിയാത്ത ഒരു ശിശുവിനെ സ്നാനപ്പെടുത്തുമ്പോൾ ഈ വാചകം നമുക്ക് പറയാൻ കഴിയുന്നതല്ല. പാപം സംബന്ധിച്ച് മരിച്ചു എന്ന് പറയണമെങ്കിൽ പാപം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. പാപം ചെയ്ത വ്യക്തിക്ക് മാത്രമേ പാപം സംബന്ധമായി മരിക്കുവാനും സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ 1 പത്രോസ് 3-ാം അധ്യായം 20-21 വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ആ പെട്ടകത്തിൽ അല്പജനമെന്ന് വെച്ചാൽ 8 പേർ വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു. അത് സ്നാനത്തിനൊരു മുൻകുറി. സ്നാനമോ ഇപ്പോൾ ജഡത്തിന്റെ അഴുക്ക് കളയുന്നതായിട്ടല്ല, ദൈവത്തോടുള്ള നല്ല മനസ്സാക്ഷിക്കായുള്ള അപേക്ഷയ്ക്കായിട്ടത്രേ യേശുക്രിസ്തുവിന്റെ പുനരുദ്ധാനത്താൽ നമ്മയും രക്ഷിക്കുന്നു. നോഹയും കുടുംബവും പെട്ടകത്തിലൂടെ രക്ഷപ്പെട്ട സംഭവം ഒരു നിഴലായി എടുത്തുകൊണ്ട് പത്രോസ് ഇവിടെ വിവരിക്കുകയാണ്. അത് സ്നാനത്തിന് ഒരു മുൻകുറി. നോഹയും കുടുംബവും പെട്ടകത്തിലൂടെ രക്ഷപ്പെട്ടു. അതുപോലെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വ്യക്തികൾ ഈ സ്നാനമാകുന്ന ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയി അവർ ദൈവത്തോടൊരു നല്ല മനസ്സാക്ഷിക്ക് വേണ്ടി ഒരു അപേക്ഷ കഴിക്കുകയാണ്. സ്നാനം എന്തിന്? സ്നാനം ദൈവത്തോട് ഒരു നല്ല മനസ്സാക്ഷിക്ക് വേണ്ടിയുള്ള ഒരു അപേക്ഷയ്ക്ക് വേണ്ടിയാണ്. പൗലോസ് പറഞ്ഞത് കണ്ടു, പാപം സംബന്ധിച്ച് മരിച്ചവരായ നാം ക്രിസ്തുവിനോട് ചേരുവാൻ വേണ്ടി സ്നാനമേൽക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ പത്രോസ് പറയുന്നു ദൈവത്തോട് ഒരു നല്ല മനസ്സാക്ഷിക്കുള്ള ഒരു അപേക്ഷയ്ക്ക് വേണ്ടി അത്രേ സ്നാനം എന്ന് പറയുന്നു. അങ്ങനെ സ്നാനപ്പെട്ടാൽ മാത്രമേ ദൈവത്തോട് നല്ല മനസ്സാക്ഷി ഉണ്ടാകുകയുള്ളൂവോ എന്നൊക്കെ ചോദിച്ചാൽ ദൈവവചനം അങ്ങനെയാണ് പറയുന്നത് എന്ന മറുപടിയെ പറയാൻ കഴിയുകയുള്ളൂ. മറ്റൊരു വാക്യം കൂടി ശ്രദ്ധിക്കുക. ഗലാത്യ ലേഖനം 3-ാം അധ്യായം 27-ാം വാക്യം. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങൾ എല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. ഇവിടെ പൗലോസ് പറയുന്നു ക്രിസ്തുവിനോട് ചേരുവാനാണ് നാം സ്നാനമേറ്റിരിക്കുന്നത്. അത് ക്രിസ്തുവിനെ ധരിക്കാൻ വേണ്ടി കൂടെയാണ്. ഒരു വസ്ത്രമെടുത്ത് ധരിക്കുന്നത് പോലെ നാം ക്രിസ്തുവിനെ ധരിക്കുകയാണ്. സ്നാനപ്പെട്ടതായ വ്യക്തി ക്രിസ്തുവിൽ മറയുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. പുറമേയുള്ള ആളുകൾ നോക്കുമ്പോൾ പിന്നീട് അവനെയല്ല കാണുന്നത്, അവൻ ധരിച്ചിരിക്കുന്ന ക്രിസ്തുവിനെയാണ് കാണുന്നത്. അപ്പോൾ ക്രിസ്തുവിനെ ധരിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ ഉള്ളിലേക്ക് നാം മറയുന്ന ഒരവസ്ഥയാണ് ഈ സ്നാനത്തിലൂടെ നടക്കുന്നത്. അപ്പോൾ സ്നാനം ആവശ്യമാണോ എന്നാരെങ്കിലും ചോദിച്ചാൽ ക്രിസ്തുവിനോട് ചേരേണ്ടത് ആവശ്യമല്ലേ? ക്രിസ്തുവിനെ ധരിക്കേണ്ടത് ആവശ്യമല്ലേ? ദൈവത്തോട് ഒരു നല്ല മനസ്സാക്ഷിക്കായി ഒരു അപേക്ഷ കഴിക്കേണ്ടത് ആവശ്യമല്ലേ? പാപം സംബന്ധിച്ച് മരിച്ച ആ പഴയ മനുഷ്യനെ കുഴിച്ചിടേണ്ടത് ആവശ്യമല്ലേ? ഇതിനൊക്കെയാണ് നാം മറുപടി പറയേണ്ടത്. ക്രിസ്തുവിനോട് ചേരേണ്ട ആവശ്യമില്ലെങ്കിൽ, ദൈവത്തോട് നല്ല മനസ്സാക്ഷി കഴിക്കേണ്ടത് ആവശ്യമില്ലെങ്കിൽ, ക്രിസ്തുവിനെ ധരിക്കേണ്ട ആവശ്യവുമില്ല എങ്കിൽ സ്നാനപ്പെടേണ്ട ആവശ്യവുമില്ല. എന്നാൽ നാം ക്രിസ്തുവിനെ ധരിക്കേണ്ടത് ആവശ്യമാണെങ്കിൽ, ക്രിസ്തുവിനോട് ചേരേണ്ടത് ആവശ്യമാണെങ്കിൽ, ദൈവത്തോടൊരു നല്ല മനസ്സാക്ഷി നമുക്കുണ്ടാകേണ്ടത് ആവശ്യമാണെങ്കിൽ സ്നാനപ്പെട്ടേ മതിയാകൂ എന്ന് ദൈവവചനം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു.
മറ്റൊരു വിഷയം സ്നാനം എങ്ങനെ നടത്തണം എന്നുള്ളതാണ്. ഇതിനെ സംബന്ധിച്ചും വളരെയേറെ വിവാദങ്ങളുണ്ട്. പ്രധാനമായി രണ്ട് വിധത്തിലാണ് സ്നാനം നടക്കുന്നത്. ഒന്ന്, കുറച്ച് വെള്ളമെടുത്ത് സ്നാനപ്പെടുന്ന വ്യക്തിയുടെ മേൽ തളിക്കുക അല്ലെങ്കിൽ ഒഴിക്കുക. മറ്റൊന്ന്, സ്നാനപ്പെടുന്ന വ്യക്തിയെ വെള്ളത്തിൽ പൂർണ്ണമായി മുക്കുക. ഇതിലേതാണ് ദൈവവചനം പഠിപ്പിക്കുന്നത് എന്നാണ് നാം ഇവിടെ പഠിക്കുവാൻ പോകുന്നത്. അതിനാധാരമായി ഏതാനും വാക്യങ്ങൾ നോക്കാം. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം. ഇവിടെ കർത്താവായ യേശുക്രിസ്തു സ്നാനമേറ്റ സംഭവമാണ് പറയുന്നത്. കർത്താവ് ഏതു വിധത്തിലാണ് സ്നാനമേറ്റതെന്ന് അവിടെ വ്യക്തമായി പറയുന്നുണ്ട്. യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറന്നു, ദൈവാത്മാവ് പോലെ ഇറങ്ങി തന്റെ മേൽ വരുന്നത് അവൻ കണ്ടു. യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി. വെള്ളത്തിൽ നിന്ന് കയറണമെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങേണ്ടത് ആവശ്യമാണ്. ഇത് യോർദാന്റെ തീരത്ത് നടന്നതായ ഒരു സംഭവമാണ്. യോർദാന്റെ തീരത്ത് യോഹന്നാൻ സ്നാപകൻ സുവിശേഷ പ്രസംഗം നടത്തി. ഇത് കേട്ട് അനേകർ യോഹന്നാന്റെ അടുത്ത് വന്ന് സ്നാനമേറ്റു. ആ കൂട്ടത്തിൽ സ്നാനമേൽക്കുവാനായി യേശുവും ചെല്ലുന്നു. യോഹന്നാൻ പറഞ്ഞു, നീ എന്റെ കൈക്കീഴിൽ സ്നാനമേൽക്കേണ്ട ആവശ്യമില്ല, നീ എന്നെ സ്നാനപ്പെടുത്തണം. അപ്പോൾ യേശു പറഞ്ഞു, അങ്ങനെയല്ല, സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം. അങ്ങനെ യേശു യോഹന്നാനെ പറഞ്ഞ് സമ്മതിപ്പിച്ചു. അങ്ങനെ ഇരുവരും വെള്ളത്തിൽ ഇറങ്ങി. ബൈബിൾ വ്യക്തമായി പഠിച്ചാൽ മനസ്സിലാകും. ഇരുവരും വെള്ളത്തിൽ ഇറങ്ങി. യോഹന്നാൻ യേശുവിന് സ്നാനം കൊടുത്തു. സ്നാനമേറ്റതിന് ശേഷം യേശു വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ യേശുവിന്റെ മേൽ വരുന്നതായി എല്ലാവരും കണ്ടു. ഇവിടെ നാം ശ്രദ്ധിക്കുക, ശകലം വെള്ളം കോരി തലയിൽ ഒഴിച്ചാൽ മതിയാകുമായിരുന്നു എങ്കിൽ വെള്ളത്തിൽ ഇറങ്ങേണ്ട ആവശ്യമില്ല. ആ തീരത്ത് നിന്നുകൊണ്ട് തന്നെ യോഹന്നാൻ സ്നാപകൻ കയ്യിലൽപ്പം വെള്ളം കോരി തീരത്ത് നിൽക്കുന്ന യേശുവിന്റെ തലയിലേക്ക് ഒഴിച്ച്, നിനക്ക് ഞാൻ മാമോദിസ തരുന്നു അല്ലെങ്കിൽ സ്നാനം തരുന്നു എന്ന് പറഞ്ഞാൽ മതിയാകുമായിരുന്നു. ഇരുവരും വെള്ളത്തിൽ ഇറങ്ങിയതിന്റെ കാരണം വെള്ളം തലയിൽ അല്പം കോരി ഒഴിക്കുകയല്ല, വെള്ളത്തിൽ മുക്കുകയാണ് ചെയ്യുന്നത് എന്നതിന്റെ തെളിവാണ്. അങ്ങനെ യേശു സ്നാനമേറ്റത് വെള്ളത്തിൽ മുങ്ങിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതുപോലെ തന്നെ നാം മുമ്പ് വായിച്ച വാക്യം വീണ്ടും ഒന്നുകൂടെ ശ്രദ്ധിച്ച് വായിക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ 8-ാം അധ്യായം 37 മുതൽ 39 വരെയുള്ള വാക്യങ്ങൾ. അതിന് ഫിലിപ്പോസ്, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവെങ്കിൽ ആകാമെന്ന് പറഞ്ഞു. യേശുക്രിസ്തു ദൈവപുത്രനെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു. അങ്ങനെ അവൻ തേർ നിർത്തുവാൻ കൽപ്പിച്ചു. ഫിലിപ്പോസും ഷണ്ണനും ഇരുവരും വെള്ളത്തിലിറങ്ങി. അവൻ അവനെ സ്നാനം കഴിപ്പിച്ചു. അവർ വെള്ളത്തിൽ നിന്നു കയറിയപ്പോൾ കർത്താവിന്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. ഷണ്ണൻ അവനെ പിന്നെ കണ്ടില്ല. ഇവിടെ പറയുന്നത് ഫിലിപ്പോസും ഷണ്ണനും കൂടെ തേരിൽ അങ്ങനെ പോകുന്ന സമയത്ത് വെള്ളമുള്ള ഒരു സ്ഥലത്തെത്തി. അപ്പോൾ ഷണ്ണൻ ഫിലിപ്പോസിനോട് ചോദിക്കുകയാണ്, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്തു വിരോധം? ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഗസയുടെ നിർജ്ജന പ്രദേശത്തുകൂടിയാണ് ഈ ഷണ്ണനും ഫിലിപ്പോസും കൂടെ യാത്ര ചെയ്യുന്നത്. അതേ വഴിക്കാണ് ഷണ്ണൻ യെരുശലേമിലേക്ക് കടന്നു വന്നത്. ആ വഴിയിൽ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണെന്ന് ഷണ്ണൻ അറിയാം. തീർച്ചയായും തേരിൽ തനിക്ക് കുടിക്കാനുള്ള ദാഹജലം കരുതിയിട്ടുണ്ടായിരിക്കുമെന്നതിന് സംശയമില്ല. പക്ഷേ സ്നാനം തലയിലൽപ്പം വെള്ളം ഒഴിച്ച് നടത്തിയാൽ മതിയാകുമായിരുന്നു എങ്കിൽ ഇതാ വെള്ളം എന്ന് പറഞ്ഞ വെള്ളമുള്ള ഒരു സ്ഥലത്തെത്തുന്നത് വരെ കാത്തിരിക്കേണ്ട ആവശ്യം വരികയില്ലായിരുന്നു. കയ്യിൽ കുടിക്കാൻ കരുതിയിരിക്കുന്ന വെള്ളത്തിൽ അല്പം എടുത്ത് ഫിലിപ്പോസിന് ഷണ്ണന്റെ തലയിൽ ഒഴിച്ച് സ്നാനം കൊടുക്കുവാൻ കഴിയുമായിരുന്നു. ഇനി അതല്ല, വാദത്തിനു വേണ്ടി നാം പറയുകയാണ്, അവരങ്ങനെ വെള്ളമൊന്നും കരുതിയിരുന്നില്ല, അതുകൊണ്ടാണ് വെള്ളമുള്ള സ്ഥലം വരെ പോകേണ്ടി വന്നത് എന്ന് പറഞ്ഞാലും അവിടെയും പ്രശ്നമുണ്ട്. ഷണ്ണന് ആ വെള്ളമുള്ളിടത്തു നിന്ന് അല്പം വെള്ളം കോരിക്കൊണ്ടുവരാമായിരുന്നു, അല്ലെങ്കിൽ ഫിലിപ്പോസിന് അവിടെ ചെന്ന് അല്പം വെള്ളം കോരിക്കൊണ്ടുവരാമായിരുന്നു. ഇനി ഇതിന് രണ്ടിനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രണ്ടുപേരും വെള്ളമുള്ള സ്ഥലത്ത് ചെന്ന് അതിന്റെ തീരത്ത് നിന്നുകൊണ്ട് ഫിലിപ്പോസ് കയ്യിലൽപ്പം വെള്ളം കോരിയെടുത്ത് ഷണ്ണന്റെ തലയിൽ ഒഴിച്ചാൽ മതിയാകുമായിരുന്നു. ഇതൊന്നുമല്ല അവിടെ നടന്നത്. വെള്ളമുള്ള സ്ഥലത്തെത്തി ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് തടസ്സം എന്ന് ഷണ്ണൻ ചോദിക്കുന്നു. അപ്പോൾ ഫിലിപ്പോസ് പറയുകയാണ്, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നെങ്കിൽ ആകാം. അതനുസരിച്ച് ഷണ്ണൻ പറഞ്ഞു, ഞാൻ യേശുക്രിസ്തു ദൈവപുത്രൻ എന്ന് പൂർണ്ണ ഹൃദയത്തോടെ തന്നെ വിശ്വസിക്കുന്നു. അങ്ങനെ അവർ തേർ നിർത്തി. ഇരുവരും വെള്ളത്തിലിറങ്ങി. ഒരാളല്ല ഇറങ്ങിയത്,
ഇരുവരും വെള്ളത്തിലിറങ്ങി ഫിലിപ്പോസ് ഷണ്ണന് സ്നാനം നൽകുകയാണ്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സ്നാനത്തിന് ഇരുവരും വെള്ളത്തിൽ ഇറങ്ങേണ്ട ആവശ്യമുണ്ട്. കാരണം മുങ്ങാൻ ഇരുവരും വെള്ളത്തിലിറങ്ങിയേ മതിയാകൂ. ഈ വാക്യങ്ങളിൽ നിന്നും ബൈബിൾ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്ന വിഷയം സ്നാനം എന്നത് വെള്ളത്തിൽ മുങ്ങിയാണ് തലയിൽ അല്പം വെള്ളം കോരിയൊഴിച്ച് നടത്തുന്ന ശുശ്രൂഷയല്ല. മറ്റൊന്ന്, സ്നാനം എപ്പോൾ നടത്തണം എന്നുള്ളതാണ്. സാധാരണ പട്ടത്ത് സഭകളിൽ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ സ്നാനം നടത്താറുണ്ട്. മറ്റു ചില സഭകളിൽ മുതിർന്നതിന് ശേഷമാണ് സ്നാനം. എന്നാൽ ദൈവവചനം പഠിച്ചാൽ ഒരു കാര്യം മനസ്സിലാക്കാം. സ്നാനം എന്നത് ശിശു സ്നാനമോ മുതിർന്ന സ്നാനമോ അല്ല, വിശ്വാസ സ്നാനമാണ്. വിശ്വസിച്ചു കഴിഞ്ഞ് സ്നാനമേൽക്കുക, ഇതാണ് ദൈവവചനം പഠിപ്പിക്കുന്നത്. അതിന് പ്രായം പ്രശ്നമല്ല. ശിശുവാണെങ്കിലും ഞാൻ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിരിക്കുന്നു എന്ന് അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് പറയാൻ കഴിയുമെങ്കിൽ ആ വ്യക്തിയെ സ്നാനപ്പെടുത്താൻ പ്രായം ചോദിക്കേണ്ട ആവശ്യമില്ല. പ്രായം 50, 60, 70 ആയാലും ഞാൻ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയാതെ സ്നാനപ്പെടുത്തുവാനും പാടില്ല. അപ്പോൾ ശിശു സ്നാനവുമല്ല മുതിർന്ന സ്നാനവുമല്ല ദൈവവചനം പഠിപ്പിക്കുന്നത്, വിശ്വാസ സ്നാനമാണ്. എപ്പോൾ സ്നാനം നടത്താം? വിശ്വസിച്ചതിന് ശേഷം സ്നാനം നടത്താം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ, എപ്പോഴാണ് ഒരാളെ കുഴിച്ചിടേണ്ടത്, ശവസംസ്കാരം നടത്തേണ്ടത് എന്ന് ചോദിച്ചാൽ ആ വ്യക്തി ശവമായി കഴിഞ്ഞ് ശവസംസ്കാരം നടത്തണം എന്ന മറുപടിയെ നമുക്ക് പറയാൻ കഴിയൂ. അല്പമെങ്കിലും ജീവനുണ്ടെങ്കിൽ ശവസംസ്കാരം നടത്താൻ പാടില്ല. അതുപോലെ തന്നെ അല്പമെങ്കിലും പാപസംബന്ധമായി അല്പമെങ്കിലും ജീവനുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് സ്നാനം കൊടുക്കുവാൻ പാടില്ല. പാപം സംബന്ധമായി മരിച്ചു കഴിഞ്ഞാൽ സ്നാനപ്പെടുവാൻ വേണ്ടി താമസിക്കാനും പാടില്ല. അർദ്ധരാത്രിക്ക് വരെ സ്നാനം നടത്തിയ കാര്യം ബൈബിളിൽ പറയുന്നുണ്ട്. സ്നാനത്തിന് വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ വെള്ളമുള്ള സ്ഥലത്ത് എത്താനുള്ള കാലതാമസമല്ലാതെ മറ്റൊരു കാലതാമസവും വരുത്താൻ പാടില്ല. ദൈവവചനം നമുക്ക് വീണ്ടും ശ്രദ്ധിക്കാം. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 16-ാം വാക്യം നാം വായിച്ചു കഴിഞ്ഞതാണ്, എങ്കിലും ഒരിക്കൽ കൂടെ വായിക്കാം. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. ഇവിടെ കർത്താവ് പറയുന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. സ്നാനമേൽക്കുകയും എപ്പോഴെങ്കിലും വിശ്വസിക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുമെന്നല്ല ദൈവവചനത്തിൽ പറയുന്നത്. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും എന്നാണ്. അതിന്റെ ക്രമം വിശ്വസിക്കുക, സ്നാനമേൽക്കുക. ആരെങ്കിലും പറയുകയാണ് അങ്ങനല്ല, വിശ്വാസം പിന്നെ ഉണ്ടായാൽ മതി എന്നാണ് പറയുന്നതെങ്കിൽ ഇവിടെ കർത്താവ് പറയുന്നത് അതല്ല, വിശ്വസിച്ചതിന് ശേഷം സ്നാനമേൽക്കുക എന്നാണ്. ശവസംസ്കാരത്തിന് നമുക്ക് കുഴിച്ചിടാം, എപ്പോഴെങ്കിലും ആള് മരിച്ചുകൊള്ളട്ടെ എന്ന് പറയുന്നത് എത്രത്തോളം വിഡ്ഢിത്തമാണോ അതുപോലെ തന്നെയാണ് സ്നാനമേറ്റതിന് ശേഷം സൗകര്യം കിട്ടുമ്പോൾ വിശ്വസിച്ചാൽ മതി എന്ന് പറയുന്നത്. മറ്റൊരു വാക്യം നാം മുമ്പേ വായിച്ചത് തന്നെ, ഇനി വീണ്ടും വായിക്കണമെന്നില്ല. കണ്ണൻ ചോദിക്കുന്നു, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധം? ഒരു കാര്യത്തിൽ വിരോധമുണ്ട്. ഫിലിപ്പോസ് പറയുന്നു, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നെങ്കിൽ ആകാം. അപ്പോൾ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നില്ലെങ്കിൽ ആകത്തില്ല, പറ്റത്തില്ല എന്ന് തന്നെയാണ് ദൈവവചനം പറയുന്നത്. പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കാത്ത ആരെയും സ്നാനപ്പെടുത്താൻ പാടില്ല. പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിച്ചു കഴിഞ്ഞാൽ സ്നാനത്തിനായി കാലതാമസം ഉണ്ടാക്കാനും പാടില്ല. മുമ്പേ വായിച്ച മറ്റൊരു വാക്യം കൂടി വായിക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ 18-ാം അധ്യായം 8-ാം വാക്യം. പള്ളിപ്രമാണിയായ ക്രിസ്പോസ് തന്റെ സകല കുടുംബത്തോടും കൂടെ കർത്താവിൽ വിശ്വസിച്ചു. കൊരിന്ത്യരിൽ അനേകർ വചനം കേട്ടു വിശ്വസിച്ചു സ്നാനമേറ്റു. ഇവിടെയും പറയുന്നത് കുടുംബമായി വിശ്വസിച്ചു. ആ ദേശത്തുള്ള മറ്റനേകരും വിശ്വസിച്ച് സ്നാനമേറ്റു. സ്നാനം ഏൽക്കേണ്ടത് എപ്പോൾ? വിശ്വസിച്ച് കഴിഞ്ഞതിന് ശേഷം, കാലതാമസം കൂടാതെ എന്ന് ദൈവവചനം വ്യക്തമായി പറയുന്നു. ഇനി ആർക്കാണ് സ്നാനം കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ആർക്കാണ് സ്നാനം സ്വീകരിക്കാനുള്ള യോഗ്യതയുള്ളത്, അതും നാം ഇപ്പോൾ വായിച്ച വാക്യങ്ങൾ വീണ്ടും വായിക്കാതെ തന്നെ ഞാൻ പറയട്ടെ. റോമാലേഖനം 6-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, പാപം സംബന്ധമായി മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എന്നോട് പറയുന്നു. അപ്പോൾ പാപം സംബന്ധിച്ചു മരിച്ചതിന് ശേഷം യേശുക്രിസ്തുവിനോട് ചേരുവാൻ വേണ്ടിയാണ് സ്നാനമേൽക്കുന്നത്. അപ്പോൾ സ്നാനം ആർക്കു കൊടുക്കണം? പാപം സംബന്ധിച്ച് മരിച്ച വ്യക്തിക്ക് വേണം സ്നാനം കൊടുക്കുവാൻ. പാപം സംബന്ധിച്ച് മരിക്കാത്ത വ്യക്തിക്ക് സ്നാനപ്പെടാനുള്ള അർഹതയില്ല, യോഗ്യതയില്ല.
സ്നാനപ്പെടുന്നതിന് മുൻപായി. അതുകൊണ്ട് നാം ആ വ്യക്തിയോട് ചോദിക്കുകയാണ്, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നു എന്ന മറുപടി പറഞ്ഞാൽ മാത്രമേ സ്നാനപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. മർക്കോസ് സുവിശേഷത്തിൽ നമ്മൾ വായിച്ചത് അതുതന്നെയാണ്. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. അപ്പോൾ വിശ്വാസിക്കുള്ളതാണ് സ്നാനം, വിശ്വസിക്കാൻ വേണ്ടിയുള്ളതല്ല സ്നാനം. വിശ്വസിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് സ്നാനം. രക്ഷിക്കപ്പെടാൻ വേണ്ടിയുള്ളതല്ല സ്നാനം, രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞതിന് ശേഷമാണ്. പലരുടെയും ഒരു തെറ്റിദ്ധാരണ, പണ്ടൊക്കെ കാണാപ്പാഠം പഠിച്ചു വച്ചിരിക്കുന്ന വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗം പാപമോചനത്തിന് മാമോദീസ ഒന്നു മാത്രം. അങ്ങനെ ദൈവവചനത്തിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. പാപമോചനത്തിന് മാമോദീസ ഒന്നു മാത്രം എന്നൊരു വാചകം ദൈവവചനത്തിൽ ഒരിടത്തും തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്നതല്ല. അത് സാത്താൻ സൃഷ്ടിച്ചെടുത്തതാണ് എന്ന് ദുഃഖത്തോടെ പറയട്ടെ. പാപമോചനം യേശുക്രിസ്തുവിന്റെ രക്തത്താലാണ്. അതിന് മറ്റൊന്നും തന്നെ ആവശ്യമില്ല. കൃപയാൽ വിശ്വാസം മൂലമാണ് പാപമോചനം ലഭിക്കുന്നത്, രക്ഷിക്കപ്പെടുന്നത്. യേശുക്രിസ്തുവിന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ കൃപയും മനുഷ്യന്റെ വിശ്വാസവും തമ്മിൽ യോജിക്കുമ്പോഴാണ് രക്ഷയുണ്ടാകുന്നത്. അങ്ങനെ വിശ്വസിക്കുന്ന വ്യക്തി രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്, രക്ഷിക്കപ്പെടാൻ പോകുകയല്ല. മരിച്ചതിന് ശേഷം എന്തെങ്കിലും രക്ഷ കിട്ടുകയല്ല. വിശ്വസിക്കുന്ന ആ വ്യക്തി ദൈവത്തിന്റെ കൃപയാൽ ദൈവം യേശുവിലൂടെ നമുക്ക് ഒരുക്കിയിരിക്കുന്ന രക്ഷയിൽ വിശ്വസിക്കുകയും അത് ഹൃദയത്തിൽ സ്വീകരിക്കുകയും ചെയ്യുന്നതോടെ ആ വ്യക്തി രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. കൃപയാലല്ലോ നാം വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് പൗലോസ് പറയുന്നത്. രക്ഷിക്കപ്പെടാൻ പോകുന്നത് എന്നല്ല, രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ്. അങ്ങനെ കൃപയാൽ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞ വ്യക്തിക്കുള്ളതാണ് സ്നാനം, രക്ഷിക്കപ്പെടാൻ വേണ്ടി ഉള്ളതല്ല. ആരെങ്കിലും പറയാണ് ഞാൻ രക്ഷിക്കപ്പെടാൻ വേണ്ടി സ്നാനമേൽക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് അബദ്ധം പറ്റിയിരിക്കുന്നു. രക്ഷിക്കപ്പെടാൻ വേണ്ടി ആരും സ്നാനമേൽക്കേണ്ടതില്ല. പക്ഷേ രക്ഷിക്കപ്പെട്ട വ്യക്തി സ്നാനമേറ്റേ മതിയാകൂ. മറ്റൊരു വാക്യവും നാം ശ്രദ്ധിച്ചു. ഇവിടെ പള്ളിപ്രമാണിയും കൊരിന്തിലുള്ള മറ്റനേകരും വിശ്വസിച്ചു സ്നാനമേറ്റു. എല്ലാവരും വിശ്വസിച്ചതിന് ശേഷമാണ് സ്നാനമേൽക്കുന്നത്. വിശ്വസിക്കാതെ സ്നാനമേറ്റ ഒരു സംഭവം പോലും ബൈബിളിൽ കാണുന്നില്ല. ഇനി മറ്റൊരു വിവാദ വിഷയം സ്നാനം ഏത് നാമത്തിൽ വേണം എന്നുള്ളതാണ്. അതിനാധാരമായി മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 19-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെയുണ്ട് എന്നരുളി ചെയ്തു. ഇവിടെ കർത്താവ് ശിഷ്യന്മാരോട് തന്റെ അവസാനമായി പറഞ്ഞ വാചകങ്ങൾ ഒന്നായി പറയുകയാണ്. നിങ്ങൾ ലോകമൊക്കെയും പോയി സുവിശേഷം അറിയിക്കുക, ഈ സുവിശേഷം കേട്ട് വിശ്വസിക്കുന്നവരെ ശിഷ്യരാക്കി തീർക്കുക, അവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുക. അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വാക്കുകളാണത്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കുക. പക്ഷേ ഇത്ര വ്യക്തമായി കൃത്യമായി പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ പോലും സാത്താൻ പലപ്പോഴും തെറ്റിദ്ധരിപ്പിച്ച് ദുർവ്യാഖ്യാനങ്ങൾ കൊടുത്ത് അനേകരെ വഴിതെറ്റിക്കാറുണ്ട്. അതിന് ഉപയോഗിക്കുന്ന ഭാഗങ്ങൾ അപ്പോസ്തല പ്രവൃത്തികളിൽ നിന്നുള്ള ചില ഭാഗങ്ങളാണ്. അവിടെ പൗലോസും പത്രോസും ഒക്കെ പ്രസംഗിക്കുമ്പോൾ പറയുന്നത് നിങ്ങൾ യേശുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ. സ്നാനത്തെക്കുറിച്ച് പറയുന്നിടത്ത് അവർ കർത്താവായ യേശുവിന്റെ നാമത്തിൽ സ്നാനമേറ്റു. ഇങ്ങനെയൊക്കെ അവിടെ പറയുന്നതായി കാണാൻ കഴിയും. ഈ വാക്കുകൾ എടുത്തുകൊണ്ട് ചിലർ പഠിപ്പിക്കാറുണ്ട് സ്നാനം നടത്തേണ്ടത് കർത്താവായ യേശുവിന്റെ നാമത്തിലാണ്, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലല്ല. അവരതിന് കാരണമായി പറയുന്നത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂന്ന് ആളുകളുടെ കാര്യം അവിടെ പറയുന്നുണ്ടെങ്കിലും നാമങ്ങളിൽ എന്ന് പറഞ്ഞിട്ടില്ല, നാമത്തിൽ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിതാവ് ഒരു വ്യക്തിയുടെ പേരല്ല, പുത്രൻ എന്നത് ഒരു വ്യക്തിയുടെ പേരല്ല, പരിശുദ്ധാത്മാവ് എന്നത് ഒരു വ്യക്തിയുടെ പേരല്ല. അതുകൊണ്ട് പിതാവെന്ന പേരിലും പുത്രൻ എന്ന പേരിലും പരിശുദ്ധാത്മാവെന്ന പേരിലും അല്ലെ ഈ നാമത്തിൽ അറിയപ്പെടുന്നത് യേശുവാണ്. അതുകൊണ്ട് യേശുവിന്റെ നാമത്തിൽ വേണം സ്നാനം. വീണ്ടും പറയട്ടെ, അവരുടെ വ്യാഖ്യാനം അനുസരിച്ച് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും യേശുവാണ്. യേശു തന്നെയാണ് പിതാവായി വന്നത്, യേശു തന്നെയാണ് പുത്രനായി വന്നത്, യേശു തന്നെയാണ് പരിശുദ്ധാത്മാവായി വന്നത്. അതിൽ ഒരല്പം സത്യത്തിന്റെ അംശമുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്നിങ്ങനെ 3 ദൈവങ്ങളെ കുറിച്ച് ദൈവവചനം പഠിപ്പിക്കുന്നില്ല. ദൈവം ഏകനാകുന്നു. എന്നാൽ ആ ഏക ദൈവം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ 3 ആളത്വങ്ങളിൽ വെളിപ്പെട്ടിരിക്കുന്നു. അനന്തകാലം മുമ്പ് തന്നെ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ 3 ആളത്വങ്ങളിലായിരുന്നു ദൈവം സ്ഥിതി ചെയ്തിരുന്നത്. ഇനിയും എന്നെന്നും ദൈവം അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. ഒരിക്കലും പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഇല്ലാത്ത ഒരു കാലം ഉണ്ടായിട്ടില്ല. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഇല്ലാത്ത ഒരു കാലം ഉണ്ടാകുകയുമില്ല. ഇതാണ് തൃത്വത്തെ സംബന്ധിക്കുന്ന ദൈവവചനത്തിന്റെ നിലപാടിന്റെ ചുരുക്കം. ഈ വിഷയത്തെപ്പറ്റി കൾട്ടുകളെ കുറിച്ചുള്ള പഠനത്തിൽ നാം വിശദമായി പഠിക്കുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ അതിവിടെ വിവരിക്കുന്നില്ല. എന്നാൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമങ്ങളിൽ എന്ന് പറയാതെ നാമത്തിൽ എന്ന് പറഞ്ഞിരിക്കുന്നത് യേശുവിന്റെ നാമം എന്ന അർത്ഥത്തിലാണെന്നും സ്നാനപ്പെടുത്തുമ്പോൾ കർത്താവായ യേശുവിന്റെ നാമം എന്ന് പറഞ്ഞാൽ മതി എന്നുമാണ് ഒരു കൂട്ടരുടെ വാദം. അതിനാധാരമായി അപ്പോസ്തല പ്രവർത്തികളിൽ നിന്നുള്ള ചില സംഭവങ്ങൾ അവരുടെ അടുത്ത് കാണിക്കാറുമുണ്ട്. വിശ്വസിച്ചവർ കർത്താവായ യേശുവിന്റെ നാമത്തിൽ സ്നാനമേറ്റു എന്നാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ കർത്താവായ യേശുവിന്റെ നാമത്തിൽ മതിയല്ലോ സ്നാനം, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ വേണ്ടല്ലോ എന്നാണ് അവരുടെ വാദം. എന്നാൽ ചരിത്രത്തെക്കുറിച്ച് വേണ്ടത്ര അറിവില്ലാത്തത് കൊണ്ടാണ് അവർ ഇങ്ങനെയൊരു വാദഗതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. യേശുവിന്റെ കാലത്ത് ക്രിസ്തീയ ജലസ്നാനം മാത്രമല്ല നിലവിലുണ്ടായിരുന്നത് എന്ന് നാം അറിഞ്ഞിരിക്കണം. അന്ന് പലവിധത്തിലുള്ള സ്നാനങ്ങൾ നിലവിലുണ്ടായിരുന്നു. ജാതികളിൽപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തി യഹൂദ മതം സ്വീകരിക്കുമ്പോൾ അവരെ സ്നാനം നടത്തിയാണ് യഹൂദ മതത്തിലേക്ക് ചേർത്തിരുന്നത്. അങ്ങനെ യഹൂദന്മാരുടെ ഇടയിൽ സ്നാനം ഉണ്ടായിരുന്നു. അത് ജാതികളായ വ്യക്തികളെ യഹൂദ മതത്തിലേക്ക് ചേർക്കുവാൻ വേണ്ടിയായിരുന്നു. അതുപോലെ തന്നെ യഹൂദന്മാരുടെ ഇടയ്ക്ക് തന്നെ തീവ്രവാദികളായ മതഭക്തർ തങ്ങൾ മാനസാന്തരപ്പെടുമ്പോൾ അതിന്റെ ലക്ഷണമായി വെള്ളത്തിൽ മുങ്ങി, അല്ലെ മറ്റൊരു അതിന്റെ ഗുരു ആരെന്ന് വെച്ചാൽ ആ ഗുരു ആ വ്യക്തിയെ ഇനി ഞാൻ ദൈവത്തിന് വേണ്ടി ജീവിച്ചു കൊള്ളാം എന്നും പറഞ്ഞ് ഇവൻ പ്രതിജ്ഞ എടുത്തു കഴിയുമ്പോൾ അവനെ വെള്ളത്തിൽ മുക്കി സ്നാനം കൊടുക്കുന്ന ഒരു രീതി അന്ന് നിലനിന്നിരുന്നു. അതിന്റെ ഒരു ശേഷിപ്പ് പോലെയാണ് യോഹന്നാൻ സ്നാപകൻ ആ കാലങ്ങളിൽ സ്നാനം നടത്തിയിരുന്നത് എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. അതുകൊണ്ടാണ് പരീശന്മാരും ശാസ്ത്രിമാരും ഒക്കെ യോഹന്നാന്റെ അടുക്കൽ വന്ന് സ്നാനമേറ്റു. ചിലർ സ്നാനമേൽക്കാതെ നിൽക്കുകയും ചെയ്തു. പക്ഷെ സ്നാനമേൽക്കാതെ നിന്ന ഒരൊറ്റ വ്യക്തി പോലും യോഹന്നാനോട് നീ എന്താണ് ഈ കാണിക്കുന്നത്, ഇങ്ങനെ വെള്ളത്തിൽ മുക്കുന്നത് കൊണ്ട് എന്ത് ഫലം എന്ന് ചോദിച്ചില്ല. കാരണം യഹൂദന്മാരുടെ ഇടയ്ക്ക് അന്ന് തന്നെ സ്നാനം നിലവിലുണ്ടായിരുന്നു. അതവർക്ക് അപരിചിതമായ ഒരു കാര്യമല്ല, അവർക്ക് സുപരിചിതമായ ഒന്നാണ് സ്നാനം എന്നത്. അതുകൊണ്ട് ഈ സ്നാനം കണ്ടപ്പോൾ ഇതെന്തോ അസാധാരണമായി സംഭവിക്കുന്നു എന്ന് അവർക്ക് തോന്നിയില്ല. സാധാരണ സംഭവമാണ്. അനേകരിങ്ങനെ സ്നാനപ്പെടുത്താറുണ്ട്. അവര് ചോദിച്ചത് ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നിനക്കിതിന് അധികാരമുണ്ടോ എന്ന് മാത്രമാണ് ചോദിച്ചത്. ഈ യോഹന്നാന്റെ സ്നാനം ദൈവികമാണോ എന്നതിൽ മാത്രമായിരുന്നു അവർക്ക് സംശയം. സ്നാനം ശരിയായ നടപടിയാണോ എന്ന് ഇവർക്ക് ആർക്കും അറിയേണ്ടിയിരുന്നില്ല. അതുപോലെ തന്നെ യേശു തന്റെ ശിഷ്യന്മാരെ കൊണ്ട് സ്നാനം നടത്തിക്കുകയുണ്ടായി. യോർദാൻ നദിയിൽ യേശുവിന്റെ സാന്നിധ്യത്തിൽ യേശുവിന്റെ ശിഷ്യന്മാരായ അപ്പോസ്തലന്മാർ അനേകരെ സ്നാനപ്പെടുത്തുകയുണ്ടായി. അതേപ്പറ്റി യോഹന്നാൻ തന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. അത് കണ്ടിട്ടും ആരും എന്തിനാണ് ഈ വെള്ളത്തിൽ മുങ്ങുന്നത്, അതുകൊണ്ട് ഫലമുണ്ടോ എന്ന് ചോദിക്കുകയുണ്ടായില്ല. കാരണം അന്ന് സ്നാനം നിലവിലുണ്ടായിരുന്നു. അങ്ങനെ പല വിധത്തിലുള്ള സ്നാനങ്ങൾ നിലനിൽക്കുന്ന ഒരു കാലത്താണ് ക്രിസ്തീയ ജലസ്നാനവും നിലവിൽ വന്നത്. അപ്പോൾ ഒരു വ്യക്തി പറയുകയാണ് ഞാൻ സ്നാനമേറ്റു എന്ന് പറഞ്ഞാൽ അതെന്ത് സ്നാനമാണ് ഏറ്റത് എന്നറിയേണ്ടിയിരിക്കുന്നു. യഹൂദന്മാർ നടത്തിയ സ്നാനമാണോ, യോഹന്നാൻ സ്നാപകൻ നടത്തിയ സ്നാനമാണോ, അതോ കർത്താവിന്റെ സാന്നിധ്യത്തിൽ ശിഷ്യന്മാർ നടത്തിയ സ്നാനമാണോ? ഇതിൽ ഏത് തരത്തിലുള്ള സ്നാനമാണ് എന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഓരോ സ്നാനത്തെയും പെട്ടെന്ന് തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ അവർ ഉപയോഗിച്ചിരുന്നു. ഉദാഹരണത്തിന് യോഹന്നാൻ നടത്തിയ സ്നാനമാണ് ഒരു വ്യക്തി ഏറ്റതെങ്കിൽ അതിനെ യോഹന്നാന്റെ സ്നാനം എന്ന് വിളിച്ചിരുന്നു. അതുപോലെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൽപ്പന പ്രകാരം നടത്തിയ സ്നാനമാണെങ്കിൽ ആ സ്നാനത്തിന് കർത്താവായ യേശുവിന്റെ നാമത്തിലുള്ള സ്നാനം എന്ന് അവർ വിളിച്ചിരുന്നു. കർത്താവായ യേശുവിന്റെ നാമത്തിലുള്ള സ്നാനം എന്ന് പറഞ്ഞാൽ
കർത്താവായ യേശുവിന്റെ നാമം മാത്രം പറയുന്ന സ്നാനം എന്ന വാക്കിന് അർത്ഥമില്ല. കർത്താവ് കൽപ്പിച്ച സ്നാനം എന്നേ അതിനർത്ഥമുള്ളൂ. യോഹന്നാന്റെ സ്നാനം എന്ന് പറഞ്ഞാൽ യോഹന്നാൻ കൽപ്പിച്ചതായ സ്നാനം അല്ലെ യോഹന്നാന്റെ നാമത്തിൽ നടത്തിയ സ്നാനം എന്ന് അതിനർത്ഥമില്ല. മറിച്ച് യോഹന്നാൻ നടത്തി വന്നിരുന്ന സ്നാനത്തിന് ജനം തിരിച്ചറിയാൻ വേണ്ടി വിളിച്ച ഒരു പേര് എന്ന് മാത്രമേ അർത്ഥമുള്ളൂ എന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെ കർത്താവായ യേശുവിന്റെ നാമത്തിലുള്ള സ്നാനം എന്ന് പറഞ്ഞാൽ അത് കർത്താവായ യേശു കൽപ്പിച്ച സ്നാനം, ക്രിസ്തീയ ജലസ്നാനമാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് കർത്താവായ യേശുവിന്റെ നാമത്തിൽ സ്നാനമേറ്റു അല്ലെ കർത്താവായ യേശുവിന്റെ നാമത്തിലുള്ള സ്നാനം എന്നത്. അപ്പോൾ ഇതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കും. തെളിവുണ്ട് ദൈവവചനത്തിൽ. അത് നാം വ്യക്തമായി പഠിച്ചാൽ മാത്രം മതി, ശ്രദ്ധിച്ചു വായിച്ചാൽ മാത്രം മതി. കർത്താവായ യേശുവിന്റെ നാമത്തിലുള്ള സ്നാനത്തിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും പേര് പറയുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ 19-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിച്ചു വായിക്കുക. അപ്പൊല്ലോസ് കൊരിന്തിലിരിക്കുമ്പോൾ പൗലോസ് ഉൾപ്രദേശങ്ങളിൽ കൂടി സഞ്ചരിച്ചു. എഫെസോസിലെത്തി ചില ശിഷ്യന്മാരെ കണ്ടു. നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ എന്ന് അവരോട് ചോദിച്ചതിന് പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല എന്നവർ പറഞ്ഞു. എന്നാൽ ഏതായിരുന്നു നിങ്ങളുടെ സ്നാനമെന്ന് അവർ അവരോട് ചോദിച്ചതിന് യോഹന്നാന്റെ സ്നാനമെന്ന് അവർ പറഞ്ഞു. അതിന് പൗലോസ്, യോഹന്നാൻ മാനസാന്തര സ്നാനം അത്രേ കഴിപ്പിച്ചു, തന്റെ പിന്നാലെ വരുന്നവനായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കണമെന്ന് ജനത്തോട് പറഞ്ഞു എന്ന് പറഞ്ഞു. ഇത് കേട്ടാറെ അവർ കർത്താവായ യേശുവിന്റെ നാമത്തിൽ സ്നാനമേറ്റു. പൗലോസ് അവരുടെ മേൽ കൈവച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്ന് അവർ അന്യഭാഷകളിൽ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു. ആ പുരുഷന്മാരെല്ലാം കൂടി 12ഓളമായിരുന്നു. ഇവിടെ അപ്പൊല്ലോസ് കൊരിന്തിലിരിക്കുന്ന സമയത്ത് പൗലോസ് ഉൾപ്രദേശങ്ങളിൽ കൂടെ സഞ്ചരിച്ച് എഫേസോസിലെത്തി ചില ശിഷ്യന്മാരെ കണ്ടു. പൗലോസ് ഇവരുമായി സംസാരിച്ചപ്പോൾ ഇവർ ക്രിസ്തുവിന്റെ ശിഷ്യന്മാരെ പോലെ, ക്രിസ്ത്യാനികളെ പോലെയാണ് പെരുമാറുന്നത്. കാര്യങ്ങളിലൊക്കെ ക്രിസ്ത്യാനികളാണ്, മനസ്സാന്തരപ്പെട്ടവരാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഇവരുടെ ആരാധനയും മറ്റു കാര്യങ്ങളും കണ്ടപ്പോൾ ഇവർ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരല്ല എന്ന് പൗലോസിന് ഒരു സംശയമുണ്ടായി. കാരണം പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർക്ക് അതിൻ്റെതായ ചില ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകും. അതൊന്നും ഇവരിൽ കാണാനില്ല. അപ്പോൾ പൗലോസിന് സംശയമായി, ഇവർ സ്നാനപ്പെട്ടവർ തന്നെയാണോ, ഇനി യഥാർത്ഥ ക്രിസ്ത്യാനികൾ തന്നെയാണോ? ഈ വിഷയങ്ങളിലൊക്കെ പൗലോസിന് സംശയം തോന്നി. അപ്പോൾ പൗലോസ് ഇവരോട് ചോദിച്ചു, നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ? അപ്പോൾ വിശ്വസിച്ചവരല്ലെങ്കിൽ പറയേ ഞങ്ങൾ വിശ്വസിച്ചിട്ടേ ഇല്ല. അതറിയാൻ വേണ്ടിയാണ് പൗലോസ് അങ്ങനെ അല്പം വളച്ചു കെട്ടി ചോദിച്ചത്. അപ്പോൾ വിശ്വസിച്ചില്ല എന്നൊന്നും ഇവർ പറഞ്ഞില്ല, സ്നാനപ്പെട്ടില്ല എന്നും ഇവർ പറഞ്ഞില്ല. ഇവർ പറഞ്ഞു പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല. പൗലോസിന്റെ ചോദ്യം, നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ? ഇവരുടെ മറുപടി, പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല. ഇവിടുത്തെ ഒരു വിഷയം പൗലോസ് അടുത്ത വാചകത്തിൽ ചോദിക്കുന്നു, അങ്ങനെയെങ്കിൽ ഏതായിരുന്നു നിങ്ങളുടെ സ്നാനം? പരിശുദ്ധാത്മാവെന്ന് കേട്ടിട്ട് പോലും ഇല്ലെന്ന് പറയുമ്പോഴാണ് പൗലോസിന് സംശയമുണ്ടാകുന്നത്. പിന്നെ ഏത് സ്നാനമായി ഇവരേറ്റതെന്ന്. എന്തുകൊണ്ട് പൗലോസിന് ഈ വിധത്തിലൊരു സംശയമുണ്ടായി? കുറഞ്ഞ പക്ഷം പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചില്ലെങ്കിലും പരിശുദ്ധാത്മാവൊന്ന് കേൾക്കുകയെങ്കിലും ചെയ്യേണ്ടതാണ്. സ്നാനമേറ്റ ഏതു വ്യക്തിയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയോ പ്രാപിക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ പരിശുദ്ധാത്മാവൊന്ന് കേൾക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പൗലോസിന് അറിയാമായിരുന്നു. കാരണം അന്ന് നിലനിന്നിരുന്ന ക്രിസ്തീയ ജലസ്നാനത്തിൽ പരിശുദ്ധാത്മാവെന്നുള്ള വാക്ക് വരുന്നുണ്ട്. പരിശുദ്ധാത്മാവെന്ന വാക്ക് വരുന്ന, ആ നാമം വരുന്ന സ്നാനം ക്രിസ്തീയ ജലസ്നാനം മാത്രമേ ഉള്ളൂ. യഹൂദന്മാർ നടത്തിയിരുന്ന സ്നാനത്തിൽ പരിശുദ്ധാത്മാവെന്ന വാക്ക് വരുന്നില്ല. യോഹന്നാൻ നടത്തിയ സ്നാനത്തിൽ പരിശുദ്ധാത്മാവെന്ന വാക്ക് വരുന്നില്ല. എന്റെ പിന്നാലെ വരുന്ന യേശുവിൽ വിശ്വസിക്കണമെന്ന് മാത്രമേ യോഹന്നാൻ പറയുന്നുള്ളൂ. പരിശുദ്ധാത്മാവ് എന്ന വാക്ക് വരുന്നത് കർത്താവിന്റെ കൽപ്പന പ്രകാരം, കർത്താവായ യേശുവിന്റെ കൽപ്പന പ്രകാരം ക്രിസ്ത്യാനികൾ നടത്തിയിരുന്ന ക്രിസ്തീയ ജലസ്നാനത്തിലാണ്. ക്രിസ്തീയ ജലസ്നാനമാണ് എഫേസോസിലുള്ള വിശ്വാസികൾ സ്വീകരിച്ചിരുന്നതെങ്കിൽ അവർ പരിശുദ്ധാത്മാവ് എന്ന വാക്ക് തീർച്ചയായും കേൾക്കുമായിരുന്നു. അതുകൊണ്ടാണ് പൗലോസ് അവരോട് ചോദിക്കുന്നത്, നിങ്ങളുടെ സ്നാനം ഏതായിരുന്നു? പരിശുദ്ധാത്മാവെന്ന വാക്ക് പോലും നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ സ്നാനം ഏതായിരുന്നു? ഉടനെ അവർ മറുപടി പറയുന്നു, യോഹന്നാന്റെ സ്നാനം.
അപ്പോൾ പൗലോസ് പറഞ്ഞു, ശരിയാണ്, യോഹന്നാന്റെ സ്നാനത്തിൽ പരിശുദ്ധാത്മാവെന്ന വാക്ക് കേൾക്കത്തില്ല, എന്റെ പിന്നാലെ വരുന്ന യേശുവിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാൻ അവരെ സ്നാനം കഴിപ്പിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. യേശുവിനെ കുറിച്ച് ഒരു ന്യായമായ അറിവ് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ശരിയായ ക്രിസ്തീയ ജലസ്നാനം ഇവർ സ്വീകരിച്ചിട്ടില്ല. അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എഫേസോസിലുള്ള ഈ 12ഓളം ആൾക്കാർ പറഞ്ഞു, ഞങ്ങൾക്ക് ശരിയായ രൂപത്തിലുള്ള സ്നാനം ഏൽക്കണം. പൗലോസ് അവരെ കർത്താവായ യേശുവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു. അപ്പോൾ കർത്താവായ യേശുവിന്റെ നാമത്തിൽ അല്ലേ സ്നാനം കഴിപ്പിക്കേണ്ടത്? ശരിയാണ്, കർത്താവായ യേശുവിന്റെ നാമത്തിലാണ് സ്നാനം കഴിപ്പിക്കേണ്ടത്. കർത്താവായ യേശുവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവ് കൽപ്പിച്ചതായ ക്രിസ്തീയ ജലസ്നാനം നടത്തുക എന്നാണ് വാക്കിന്റെ അർത്ഥം. അതിൽ പരിശുദ്ധാത്മാവെന്നുള്ള നാമവും ഉണ്ടായിരിക്കും. പരിശുദ്ധാത്മാവിന്റെ നാമം കൂടിയുള്ളതായ സ്നാനം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലുള്ളതായ സ്നാനമാണ്. അതുകൊണ്ട് ഏത് നാമത്തിലാണ് സ്നാനം കഴിപ്പിക്കേണ്ടത് എന്നുള്ള വിഷയം കൂടുതൽ വിവാദങ്ങൾക്ക് പോകാതെ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ക്രിസ്തീയ ജലസ്നാനത്തിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമം പറയുന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ച് തുടർന്ന് ദുരുപദേശങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഞാൻ വിശദീകരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ വിഷയം അവിടെ നിർത്തുകയാണ്. ഏത് നാമത്തിൽ വേണം സ്നാനം? അത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ വേണം. യേശുനാമക്കാര് എന്നറിയപ്പെടുന്ന ഒരു കൂട്ടരും അവരുടെ ചില അവാന്തര വിഭാഗങ്ങളും മാത്രമേ യേശുവിന്റെ നാമത്തിൽ മാത്രമായി സ്നാനം കഴിപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ട് അവരെണ്ണത്തിൽ വളരെ കുറവായതുകൊണ്ടും ആ വിഷയത്തെക്കുറിച്ച് ഇവിടെ ഇതിലധികം വിശദീകരിക്കേണ്ടതില്ല. ഇനി ഈ സ്നാനത്തോട് സംബന്ധിച്ച് ചില തർക്ക വിഷയങ്ങളുള്ളതുകൂടെ പറയേണ്ടിയിരിക്കുന്നു. സാധാരണ സ്നാനത്തെക്കുറിച്ച് ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ഉയർന്നു വരുന്നതായ ചില ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ്. ബൈബിളിൽ പറയുന്നു സ്നാനം ഒന്ന്, വിശ്വാസം ഒന്ന്. അപ്പൊ സ്നാനം ഒന്നല്ലേ ആകാവൂ? ശിശുവായിരുന്നപ്പോൾ ഒരു വ്യക്തി സ്നാനം സ്വീകരിച്ചാൽ ആ വ്യക്തിയെ വീണ്ടും സ്നാനപ്പെടുത്തുന്നത് ശരിയാണോ? തികച്ചും തെറ്റാണ്. ശരിയായ സ്നാനമാണ് ഇവർ ഏറ്റതെങ്കിൽ രണ്ടാമത് സ്നാനം കഴിപ്പിക്കുന്നത് തെറ്റാണ്. ശരിയായ സ്നാനമേറ്റ വ്യക്തിയെ ഒരിക്കലും രണ്ടാമത് സ്നാനം കഴിപ്പിക്കാൻ പാടില്ല. പക്ഷേ നാം അല്പം മുമ്പ് കണ്ടതുപോലെ എഫേസോസിലുള്ളതായ 12ഓളം ശിഷ്യന്മാരെ പൗലോസ് വീണ്ടും സ്നാനപ്പെടുത്തുന്നു. എന്തുകൊണ്ട്? അവർ ആദ്യം സ്വീകരിച്ചിരുന്ന സ്നാനം ശരിയായ സ്നാനമല്ലായിരുന്നു. സ്നാനം ഒന്ന് എന്ന് എഴുതിയത് പൗലോസാണ്. അതേ പൗലോസ് രണ്ടാമത് സ്നാനപ്പെടുത്തിക്കൊണ്ട് മാതൃക കാണിക്കുന്നു. അതിന്റെ കാരണം ആദ്യമേറ്റ സ്നാനം ശരിയായ സ്നാനമല്ലെങ്കിൽ ആ സ്നാനത്തെ സ്നാനമായി കണക്കാക്കാൻ പറ്റില്ല. അത് ക്യാൻസലായി പോയി, അല്ലെ അതിന് വിലയില്ല. അങ്ങനെ തെറ്റായ സ്നാനമേറ്റ വ്യക്തി ശരിയായ സ്നാനം ഏൽക്കണം. അപ്പോൾ രണ്ട് സ്നാനം ഉണ്ടാകുന്നില്ല, ഒരു സ്നാനം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ഏതെങ്കിലും ഒരു വ്യക്തി വിശ്വസിക്കാതെ സ്നാനമേറ്റാൽ, വിശ്വസിക്കുന്നതിന് മുൻപേ സ്നാനമേറ്റാൽ ആ വ്യക്തിയെ വിശ്വസിച്ചതിന് ശേഷം വീണ്ടും സ്നാനം നൽകേണ്ടതാണ്. അതുപോലെ സ്നാനം എന്ന പേരിൽ ഏതെങ്കിലും ഒരു വ്യക്തി തലയിലൽപ്പം വെള്ളം വീണു എന്നൊറ്റ കാരണത്താൽ അത് സ്നാനമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നടക്കുന്നെങ്കിൽ അത് സ്നാനമല്ല. ആ വ്യക്തിയെ വിശ്വസിച്ചതിന് ശേഷം വീണ്ടും സ്നാനപ്പെടുത്തേണ്ടതാണ്. ഞങ്ങളുടെ ദേശത്തുള്ള ഒരു വല്യമ്മ, അവർക്ക് സ്നാനപ്പെടണമെന്ന് തോന്നി. ഒരിക്കൽ അവർ വെള്ളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സ്നാനപ്പെടുന്ന കാര്യം ഓർത്തത്. അവർ സ്വയം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ സ്നാനപ്പെടുന്നു എന്നും പറഞ്ഞ് വെള്ളത്തിൽ മുങ്ങി. അതിനുശേഷം അവർ പലരോടും ഞാൻ സ്നാനപ്പെട്ട വ്യക്തിയാണ് എന്ന അഭിമാനത്തോടെ പറയുമായിരുന്നു. പക്ഷെ ആ സ്നാനം ശരിയായ ക്രിസ്തീയ ജലസ്നാനമല്ല. ആ വ്യക്തിയെ തീർച്ചയായും വീണ്ടും സ്നാനപ്പെടുത്തേണ്ടതാണ്. അങ്ങനെ തെറ്റായ വിധത്തിൽ ആരെങ്കിലും സ്നാനമേറ്റിട്ടുണ്ടെങ്കിൽ ആ വ്യക്തികളെ വീണ്ടും സ്നാനപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി ശിശുസ്നാനം സ്വീകരിച്ചാൽ അത് ക്രിസ്തീയ ജലസ്നാനം അല്ലാത്തതുകൊണ്ട് ആ വ്യക്തിയെ വീണ്ടും സ്നാനപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ വിശ്വസിക്കാതെ സ്നാനമേറ്റാൽ ആ വ്യക്തിയെ വീണ്ടും സ്നാനപ്പെടുത്തേണ്ടതാണ്. തെറ്റായ നാമത്തിൽ സ്നാനമേറ്റാൽ, അതായത് യേശുവിന്റെ നാമം മാത്രം പറഞ്ഞുകൊണ്ടോ മറ്റെന്തെങ്കിലും നാമം പറഞ്ഞുകൊണ്ടോ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അല്ലാതെ സ്നാനമേറ്റാൽ ആ വ്യക്തിയെ വീണ്ടും സ്നാനപ്പെടുത്തേണ്ടതാണ്. അങ്ങനെ സ്നാനം ഒന്ന് എന്നത് ദൈവവചനം പറയുന്നു. അത് വസ്തുതയാണ്, അത് ശരിയാണ്. എന്നാൽ ശരിയായ സ്നാനം ഒന്ന് മതി. തെറ്റായ സ്നാനം എത്ര തന്നെ ഒരാൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം ക്യാൻസലാക്കിക്കൊണ്ട്, അല്ലെ അതൊന്നും വിലയില്ലാത്തതായി നമ്മൾ കണക്കാക്കിക്കൊണ്ട് ശരിയായ സ്നാനം കൊടുക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ ഒരിക്കൽ ശരിയായ സ്നാനം സ്വീകരിച്ചു കഴിഞ്ഞാൽ വീണ്ടും സ്നാനപ്പെടുത്തേണ്ട ആവശ്യമില്ല.
മറ്റൊരു ചോദ്യം, വിശ്വസിച്ചാൽ പോരായോ? എന്തിനാ വീണ്ടും സ്നാനപ്പെടുത്തുന്നത്? വിശ്വാസം കൊണ്ടല്ലേ ഒരു വ്യക്തി രക്ഷിക്കപ്പെടുന്നത്? കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണല്ലോ ദൈവവചനം. അപ്പോൾ വിശ്വാസം മതിയല്ലോ, സ്നാനത്തിന്റെ ആവശ്യം എന്താ? അതിന് ദൈവവചനം തന്നെ മറുപടി പറയുന്നുണ്ട്. രക്ഷിക്കപ്പെടാൻ വേണ്ടിയല്ല സ്നാനം, രക്ഷിക്കപ്പെട്ടതുകൊണ്ടാണ് സ്നാനം. രക്ഷിക്കപ്പെടുവാൻ മറ്റൊന്നിന്റെയും ആവശ്യമില്ല. പക്ഷേ രക്ഷിക്കപ്പെട്ട വ്യക്തി സ്നാനമേൽക്കും. നാം മുമ്പ് കണ്ടതുപോലുള്ള ഉദാഹരണം വെച്ച് പറഞ്ഞാൽ, കുഴിച്ചിടുന്നത് ചാകാൻ വേണ്ടിയല്ല, കുഴിച്ചിടുന്നത് ചത്തതുകൊണ്ടാണ്. ശവസംസ്കാരം നടത്തുന്നത് ആളെ കൊല്ലാൻ വേണ്ടിയല്ല, ആള് മരിച്ചതുകൊണ്ടാണ്. ഒരിക്കലും കൊല്ലാൻ വേണ്ടി ശവസംസ്കാരം നടത്താറില്ല, മരിച്ചതിന് ശേഷം ശവസംസ്കാരം നടത്തും. രക്ഷിക്കപ്പെടാൻ വേണ്ടി സ്നാനമേൽക്കേണ്ട ആവശ്യമില്ല, രക്ഷിക്കപ്പെടാൻ വേണ്ടി വിശുദ്ധ ജീവിതം ചെയ്യേണ്ട ആവശ്യമില്ല, രക്ഷിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, തിരുവത്താഴത്തിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. കൃപയാൽ വിശ്വാസം മൂലം രക്ഷിക്കപ്പെടുവാൻ കഴിയും. പക്ഷേ രക്ഷിക്കപ്പെട്ട വ്യക്തി സ്നാനമേൽക്കും, രക്ഷിക്കപ്പെട്ട വ്യക്തി വിശുദ്ധ ജീവിതം ചെയ്യും, രക്ഷിക്കപ്പെട്ട വ്യക്തി ഉപവസിക്കും, രക്ഷിക്കപ്പെട്ട വ്യക്തി പ്രാർത്ഥിക്കും. ഇതൊക്കെയും രക്ഷിക്കപ്പെട്ട വ്യക്തികൾ ചെയ്യുന്നതാണ്, രക്ഷിക്കപ്പെടാൻ വേണ്ടി ചെയ്യുന്നതല്ല. ആരെങ്കിലും പറയുകയാണ്, ഞാൻ രക്ഷിക്കപ്പെട്ട വ്യക്തിയാണ്, എന്നാൽ ഞാൻ സ്നാനപ്പെടുകയില്ല. തീർച്ചയായും ആ വ്യക്തി സ്നാനപ്പെടാൻ പാടില്ല. കാരണം ആ വ്യക്തി രക്ഷിക്കപ്പെട്ട വ്യക്തിയാണെന്ന് പറയുന്നത് കളവാണ്, അയാൾക്ക് അബദ്ധം പറ്റിയിരിക്കുകയാണ്. മുമ്പ് പറഞ്ഞ ഉദാഹരണം വെച്ച് തന്നെ വീണ്ടും അത് ഞാൻ വിശദീകരിക്കട്ടെ. മരിച്ച വ്യക്തിയെ വേണം കുഴിച്ചിടാൻ. പക്ഷേ മരിച്ച വ്യക്തി ഒരിക്കലും പറയത്തില്ല, ഞാൻ മരിച്ചവനാണ്, പക്ഷേ എന്നെ കുഴിച്ചിടാൻ പാടില്ല. ഏതെങ്കിലും വ്യക്തി പറയുകയാണ്, ഞാൻ മരിച്ചത് ശരിയാണ്, പക്ഷേ എന്നെ ശവം സംസ്കരിക്കാൻ പാടില്ല, എന്നെ കുഴിച്ചിടാൻ പാടില്ല, അത് ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറയുന്നെങ്കിൽ ആ വ്യക്തിയെ ഒരിക്കലും കുഴിച്ചിടാൻ പാടില്ല. കാരണം ആ വ്യക്തി മരിച്ചതല്ല. ശവസംസ്കാരത്തെ എതിർക്കുന്ന ശവം ശവമല്ല, ജീവനുള്ള വ്യക്തിയാണ്. സ്നാനത്തെ എതിർക്കുന്ന വ്യക്തി രക്ഷിക്കപ്പെട്ട വ്യക്തിയല്ല, പാപം സംബന്ധിച്ച് മരിച്ച വ്യക്തിയല്ല. പാപം സംബന്ധിച്ച് മരിച്ച വ്യക്തി സ്നാനത്തെ ഒരിക്കലും എതിർക്കയില്ല. പാപം സംബന്ധിച്ച് മരിച്ച വ്യക്തിക്ക് അവൻ ആ കഴിഞ്ഞ കാലമെല്ലാം കഴിഞ്ഞു, ഇനി പുതിയ സൃഷ്ടിയായി കഴിഞ്ഞു, പഴയ പാരമ്പര്യങ്ങളും കാര്യങ്ങളും പറയുകയില്ല, എതിർക്കുകയുമില്ല. അതുകൊണ്ട് പഴയ സ്നാനം പോരായോ എന്ന് ചോദിക്കുന്ന വ്യക്തിയോട് പറയട്ടെ, വിശ്വസിച്ചതിന് ശേഷം വേണം സ്നാനം എന്ന് ദൈവവചനം പറയുന്നു. നീ രക്ഷിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ ദൈവവചനം പറയുന്നത് അനുസരിക്കും. രക്ഷിക്കപ്പെടാത്ത വ്യക്തികൾക്ക് ദൈവവചനത്തിന് വില കൽപ്പിക്കാൻ സാധിക്കുകയില്ല, അവർ അത് തള്ളിക്കളഞ്ഞു എന്ന് വരാം. ഇതോടുള്ള ബന്ധത്തിൽ ചിലർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, രക്ഷിക്കപ്പെട്ടവർ സ്നാനമേൽക്കണം എന്ന് നിർബന്ധമാണെങ്കിൽ ക്രൂശിൽ കിടന്ന കള്ളൻ സ്നാനമേറ്റോ? അവൻ പർദീസയിൽ പോയില്ലേ? കർത്താവ് അവനോട് പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടെ പർദീസയിൽ ഇരിക്കും. കർത്താവാണ് വാക്ക് പറഞ്ഞത്. തീർച്ചയായും കള്ളൻ കർത്താവിനോടുകൂടി അന്ന് പർദീസയിൽ ആയിരുന്നിരിക്കും എന്നതിന് സംശയമില്ല. അങ്ങനെയെങ്കിൽ ആ ക്രൂശിലെ കള്ളൻ സ്നാനപ്പെട്ടില്ലല്ലോ. അതിനുള്ള മറുപടി ഇതാണ്, ക്രൂശിലെ കള്ളൻ മാത്രമല്ല, അബ്രഹാം സ്നാനപ്പെട്ടില്ലല്ലോ, ഇസഹാക്കും യാക്കോബും സ്നാനപ്പെട്ടില്ലല്ലോ. കർത്താവ് പറയുന്നു, ഞാൻ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമാകുന്നു. പക്ഷെ അബ്രഹാമോ ഇസഹാക്കോ യാക്കോബോ സ്നാനപ്പെട്ടിട്ടില്ല, ദാവീദ് സ്നാനപ്പെട്ടിട്ടില്ല, മോശ സ്നാനപ്പെട്ടിട്ടില്ല, ഏലിയാവ് സ്നാനപ്പെട്ടിട്ടില്ല. ഇവരൊക്കെയും സ്നാനപ്പെടാത്തവരാണ്. ഇവരാരും നരകത്തിൽ പോകത്തുമില്ല. എന്തുകൊണ്ട്? അവരൊക്കെയും പഴയ നിയമകാലത്ത് ജീവിച്ചിരുന്നവരാണ്. ക്രൂശിലെ കള്ളനും പഴയ നിയമത്തിന്റെ ഭാഗമാണ്. പുതിയ നിയമം നിലവിൽ വന്നത് പെന്തക്കോസ്ത് നാളിലാണ്. പെന്തക്കോസ്ത് പെരുന്നാളിന്റെ ദിവസം ഏകദേശം 120ഓളം ആളുകൾ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അവിടെ കൊടിയ കാറ്റടിക്കുന്നത് പോലൊരു മുഴക്കമുണ്ടായി. അഗ്നിജ്വാല പോലെ വിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവരുടെ മേൽ ആ അഗ്നിജ്വാല പതിച്ചു. പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി അവർ അന്യഭാഷകളിൽ സംസാരിച്ചു. ഈ ബഹളമെല്ലാം കേട്ടുകൊണ്ട് അന്ന് പെരുന്നാളിന് കടന്നു വന്ന ആൾക്കാർ അവിടെ ഓടിക്കൂടി എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ. ഉടനെ പത്രോസ് എഴുന്നേറ്റ് നിന്ന് അതിനെ സംബന്ധിച്ചൊരു പ്രസംഗം നടത്തി. യോവേൽ പ്രവാചകൻ മുഖാന്തരം ദൈവം അരുളി ചെയ്ത ആ വാഗ്ദത്തത്തിന്റെ നിവൃത്തിയാണ് ഇവിടെ സംഭവിക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ വ്യാപാരമാണ് ഈ ഉണ്ടായിരിക്കുന്നത് എന്ന് വിശദീകരിച്ച് പത്രോസ് അവിടെ പ്രസംഗിച്ചു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവർ പത്രോസിനോട് ചോദിച്ചു, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു? ഈ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു? ഉടനെ പത്രോസ് പറഞ്ഞു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി യേശുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നാം ശ്രദ്ധിക്കുക,
സ്നാനപ്പെട്ടേ മതിയാകൂ എന്ന കൽപ്പന നിലവിൽ വരുന്നത് പെന്തക്കോസ്ത് നാളിലാണ്. അന്നാണ് സഭ സ്ഥാപിക്കപ്പെട്ടത്. പെന്തക്കോസ്ത് നാളിന് ശേഷം ഒരു വ്യക്തിയെക്കുറിച്ച് പോലും സ്നാനപ്പെടാത്ത വിശ്വാസി എന്ന് പറഞ്ഞിട്ടില്ല. സ്നാനപ്പെടാത്ത വിശ്വാസി, സ്നാനപ്പെടാതെ സ്വർഗത്തിൽ പോയവൻ, അങ്ങനെ ഒരാള് പെന്തക്കോസ്ത് നാളിന് ശേഷം നാം കണ്ടെത്തുകയില്ല. പെന്തക്കോസ്ത് നാളിന് ശേഷം ഏത് വ്യക്തിയെക്കുറിച്ച് പറയുമ്പോഴും അവർ വിശ്വസിച്ചു, സ്നാനമേറ്റു എന്നേ ഉള്ളൂ. വിശ്വസിക്കാതെ അല്ലെ സ്നാനമേൽക്കാതെ സ്വർഗത്തിൽ പോയ കാര്യം കാണാൻ നമുക്ക് സാധിക്കുന്നതല്ല. കള്ളന്റെ മരണം പെന്തക്കോസ്ത് നാളിന് മുൻപായിരുന്നു. പെന്തക്കോസ്ത് നാളിന് ഏകദേശം 50ഓളം ദിവസം മുൻപാണ് കള്ളൻ മരിച്ചത്. കള്ളൻ പുതിയ നിയമസഭയുടെ അംഗമല്ല, കള്ളൻ പഴയ നിയമത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് കള്ളന് സ്നാനത്തിന്റെ ആവശ്യമില്ലായിരുന്നു. ഇന്ന് നാം ജീവിക്കുന്നത് പുതിയ നിയമയുഗത്തിലാണ്. അതുകൊണ്ട് പുതിയ നിയമ വിശ്വാസിയാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തി വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. പിന്നെ സാധാരണക്കാരെ കുഴയ്ക്കുന്ന മറ്റൊരു വാക്യമുണ്ട്, അത് നമുക്കൊന്ന് വായിക്കാം. 1 കൊരിന്ത്യർ 1-ാം അധ്യായം 17-ാം വാക്യം. സ്നാനം കഴിപ്പിപ്പാനല്ല, സുവിശേഷം അറിയിപ്പാനത്രേ ക്രിസ്തുവിനെ അയച്ചത്. ക്രിസ്തുവിന്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കേണ്ടതിന് വാക്ചാതുര്യത്തോടെ അല്ലാതാനും. ഇവിടെ പൗലോസ് കൊരിന്ത്യയിലെ വിശ്വാസികളോട് പറയുകയാണ്, ദൈവം എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചത് സ്നാനപ്പെടുത്താൻ വേണ്ടിയല്ല. അപ്പൊ സ്നാനം ഒഴിവാക്കി കിട്ടാൻ വേണ്ടി വളരെ ആഗ്രഹിച്ചിരിക്കുന്ന ചില വ്യക്തികൾക്ക് കിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണിത്. പൗലോസ് കൊരിന്തിൽ ചെന്നത് സ്നാനപ്പെടുത്താൻ വേണ്ടിയല്ല, അതോടെ രക്ഷപ്പെട്ടു. പക്ഷേ ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് എടുത്തിരിക്കുകയാണ് ഈ വാക്യം എന്ന് നാം മനസ്സിലാക്കണം. സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്താൽ ബൈബിളിലെ വാക്യങ്ങൾക്ക് അവയ്ക്കില്ലാത്ത പല അർത്ഥങ്ങളുണ്ടാകും. ഇവിടെയും സംഭവിച്ചിരിക്കുന്ന അതാണ്. പൗലോസ് സ്നാനത്തിനെതിരായി സംസാരിക്കുന്നില്ല, സ്നാനം വേണ്ട എന്ന് പൗലോസ് പറയുന്നില്ല. കൊരിന്തിലുള്ള ആരും സ്നാനപ്പെടാതിരുന്നിട്ടുമില്ല. കൊരിന്തിലുള്ള എല്ലാ വിശ്വാസികളും സ്നാനപ്പെട്ടവർ തന്നെയായിരുന്നു. എങ്കിലും പൗലോസ് ഇതെന്തുകൊണ്ടാണ് പറയുന്നത് എന്ന് നാം അറിയണമെങ്കിൽ അതിന്റെ 12-ാം വാക്യം തൊട്ട് അല്പം മുൻപ് തൊട്ട് വായിക്കണം. ഇത് 17-ാം വാക്യമാണ്, അതിന് തൊട്ട് മുൻപ് തൊട്ട് വായിക്കുക. 12-ാം വാക്യം തൊട്ട് വായിച്ചാട്ടെ. നിങ്ങളിൽ ഓരോരുത്തൻ ഞാൻ പൗലോസിന്റെ പക്ഷക്കാരൻ, ഞാൻ അപ്പൊല്ലോസിന്റെ പക്ഷക്കാരൻ, ഞാൻ കേഫാവിന്റെ പക്ഷക്കാരൻ, ഞാൻ ക്രിസ്തുവിന്റെ പക്ഷക്കാരൻ എന്നിങ്ങനെ പറയുന്നുപോൽ ക്രിസ്തു വിഭാഗിക്കപ്പെട്ടിരിക്കുന്നുവോ? പൗലോസ് നിങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടുവോ? അല്ല, പൗലോസിന്റെ നാമത്തിൽ നിങ്ങൾ സ്നാനമേറ്റുവോ? എന്റെ നാമത്തിൽ ഞാൻ സ്നാനം കഴിപ്പിച്ചു എന്ന് ആരും പറയാതെ വണ്ണം ക്രിസ്പോസിനെയും ഗായോസിനെയും ഒഴികെ നിങ്ങളിൽ ആരെയും ഞാൻ സ്നാനം കഴിപ്പിക്കാകിയാൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സ്തെഫനാസിന്റെ ഭവനക്കാരെയും ഞാൻ സ്നാനം കഴിപ്പിച്ചു, അതല്ലാതെ മറ്റു വല്ലവരെയും സ്നാനം കഴിപ്പിച്ചുവോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. സ്നാനം കഴിപ്പിപ്പാനല്ല, സുവിശേഷം അറിയിപ്പാനത്രേ ക്രിസ്തുവിനെ അയച്ചത്. പൗലോസ് പറഞ്ഞ വാചകത്തിന്റെ കോണ്ടെക്സ്റ്റ് നിങ്ങൾ മനസ്സിലാക്കണം. പൗലോസ് കൊരിന്തിൽ ചെന്നപ്പോഴേ പൗലോസിന് ഒരു കാര്യം മനസ്സിലായി, ഇവിടെ സ്നാനം കഴിപ്പിക്കുന്നത് സൂക്ഷിച്ചു വേണം. കാരണം കൊരിന്ത്യക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവരുടെ ഗുരുവിന്റെ പേര് പറഞ്ഞ് അഭിമാനം കൊള്ളുന്നവരാണ്. നമ്മുടെ നാട്ടിലുമുണ്ട് അങ്ങനെ. എന്റെ ഗുരു എന്ന് പറയുന്ന ഇന്നയാളാണ്, അല്ലെ എന്റെ നേതാവ് ഇന്നയാളാണ് എന്ന് പറയുന്നത് അഭിമാനകരമായ ഒരു കാര്യമാണ്. കൊരിന്തിൽ ഈ തരത്തിലുള്ള രീതി ഉണ്ടായിരുന്നു. ഏത് വ്യക്തിയും പറയും എന്റെ ഗുരു ഇന്നിടത്തെ ഇന്നയാളാണ്. അപ്പം വലിയ ഒരാളുടെ പേര് പറഞ്ഞാൽ, അല്ലെ എന്റെ നേതാവ് ഇന്നിടത്തെ ഇന്നയാളാണ് എന്ന് പറയുന്നത് അവരൊരു ഗമയായിട്ട് കണക്കാക്കിയിരുന്നു. ഇത് മനസ്സിലാക്കിയത് കൊണ്ട് പൗലോസ് ഒരു കാര്യം തീരുമാനിച്ചു. പൗലോസ് വല്ല നിവൃത്തിയുമുണ്ടെങ്കിൽ ആരെയും സ്നാനം കഴിപ്പിക്കുകയില്ല. കാരണം ആരെയെങ്കിലും സ്നാനപ്പെടുത്തിയാൽ അവര് ഭാവിയിൽ പറയാൻ ഇടയായിത്തീരും, പൗലോസാണ് എന്നെ സ്നാനപ്പെടുത്തിയത്, അതുകൊണ്ട് എനിക്ക് എന്തൊക്കെയോ പ്രത്യേക അധികാരങ്ങളുണ്ട്, അവകാശങ്ങളുണ്ട്, അല്ലെ ഞാൻ അല്പം വലിയവനാണ് എന്ന് പറയാൻ ഇടയായി തീരും. അത് പൗലോസിന് അറിയാമായിരുന്നു. പൗലോസിന്റെ പേര് പറഞ്ഞ് ആരും ഞെളിയാൻ ഇടയാകരുത്. അതുകൊണ്ട് വല്ല നിവൃത്തിയുമുണ്ടെങ്കിൽ സ്നാനപ്പെടുത്തുന്ന ശുശ്രൂഷ പൗലോസ് മറ്റുള്ളവരെ ഏൽപ്പിച്ചു. കൊരിന്തിലുള്ളവരെല്ലാവരും സ്നാനപ്പെട്ടവർ തന്നെയാണ്. പക്ഷെ അത് നടത്തിയത് പൗലോസ് അല്ലെന്നേ ഉള്ളൂ. പൗലോസ് വളരെ കുറച്ചു പേരെ മാത്രമേ സ്നാനപ്പെടുത്തിയുള്ളൂ. തികച്ചും ഒഴിവാക്കാനാവാത്ത സന്ദർഭത്തിൽ മാത്രമേ പൗലോസ് ആരെയെങ്കിലും സ്നാനപ്പെടുത്തിയുള്ളൂ. ബാക്കിയുള്ള എല്ലാ സന്ദർഭങ്ങളിലും പൗലോസ് മറ്റേതെങ്കിലും വിശ്വാസികളെ കൊണ്ട് സ്നാനം നടത്തിക്കുകയാണ് ചെയ്തത്. പൗലോസ് അതിന് മേൽനോട്ടം വഹിച്ചുകൊണ്ട് കൂടെയുണ്ടായിരുന്നു എന്ന് മാത്രം. ഈ വിഷയത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, കൊരിന്തിലുള്ള എല്ലാ വിശ്വാസികളും സ്നാനപ്പെട്ടവരായിരുന്നു. അത് സ്നാനത്തിനെതിരായി പൗലോസ് ഒരു വാക്കുപോലും ഇവിടെ പറയുന്നില്ല. എന്നാൽ അപ്പൊല്ലോസിന്റെയും പത്രോസിന്റെയും പൗലോസിന്റെയും പേര് പറഞ്ഞ് കൊരിന്തിലെ വിശ്വാസികൾ ഗ്രൂപ്പ് തിരിഞ്ഞ് വഴക്കുണ്ടാക്കുകയാണ്. ആ സന്ദർഭത്തിൽ പൗലോസ് ചോദിക്കുന്നു, നിങ്ങൾ എന്റെ പേര് പറഞ്ഞ് ഇവിടെ ഗ്രൂപ്പ് തിരിയാൻ
വഴക്കുണ്ടാക്കാൻ കാരണമെന്ത്? ഞാൻ എന്റെ നാമത്തിൽ നിങ്ങളെ സ്നാനപ്പെടുത്തിയോ? അപ്പല്ലോസിന്റെ പേരിൽ അപ്പല്ലോസ് വല്ലവരെയും വന്ന് സ്നാനപ്പെടുത്തിയോ? നിങ്ങൾ എന്റെ നാമത്തിൽ സ്നാനപ്പെടുത്തി എന്ന് വല്ലവരും നുണയെങ്കിലും പറയാതിരിക്കാൻ വേണ്ടി ഞാൻ വളരെ പേരെ സ്നാനപ്പെടുത്തുക പോലും ഇവിടെ ചെയ്തിട്ടില്ലല്ലോ. വളരെ കുറച്ച് പേരെയല്ലേ ഞാൻ സ്നാനപ്പെടുത്തിയുള്ളൂ. അതിലധികം ആളുകൾ ഇവിടെ കിടന്ന് എന്റെ പേര് പറയുന്നല്ലോ. ഇതിന്റെ ആവശ്യമില്ല. പൗലോസ് പറയുന്ന കോണ്ടസ്റ്റ് മനസ്സിലാക്കുക. സ്നാനത്തിനെതിരായല്ല പൗലോസ് സംസാരിക്കുന്നത്. ഈ സഭയിൽ നിലനിന്നിരുന്ന ഗ്രൂപ്പിസത്തിനെതിരായിട്ടാണ് സംസാരിക്കുന്നത്. പൗലോസ് പറഞ്ഞ വാചകത്തെ കോട്ടിമാറ്റി സ്നാനത്തിനെതിരാക്കി കൊണ്ടുവരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇത് സാത്താന്റെ വ്യാഖ്യാനമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊള്ളുക. ഈ തരത്തിലുള്ള ദൈവവചനത്തിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളെ കോട്ടിമാറ്റുന്നതിന്റെ പിന്നിൽ ദുരാത്മാവാണ് പ്രവർത്തിക്കുന്നത് എന്ന വസ്തുത നാം അറിഞ്ഞിരിക്കണം. ഇവിടെ പൗലോസ് സ്നാനത്തിനെതിരായി സംസാരിക്കുന്നതേ ഇല്ല. മറ്റൊന്ന്, ചിലർ പറയാറുണ്ട്, ഈ ക്രിസ്ത്യാനികളല്ലാത്തവർ വിശ്വാസത്തിൽ വരുമ്പോൾ അവർ സ്നാനമേൽക്കണം, അത് ന്യായമായ കാര്യമാണ്. പക്ഷെ ഞങ്ങളൊക്കെ തോമസ് ലീഗ ഇവിടെ വന്ന് ക്രിസ്ത്യാനിത്വം പ്രസംഗിച്ച കാലത്ത് തന്നെ മാമോദീസ മുങ്ങി ക്രിസ്ത്യാനികളായ കുടുംബത്തിൽപ്പെട്ടവരാണ്. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ ഏറ്റ മാമോദീസ മതി. അതേസമയത്ത് ഹിന്ദുമതത്തിൽ നിന്നോ ഇസ്ലാം മതത്തിൽ നിന്നോ മറ്റേതെങ്കിലും മതങ്ങളിൽ നിന്നോ ഒക്കെ വിശ്വാസത്തിൽ വരുന്നവർ തീർച്ചയായും സ്നാനമേൽക്കണം. പക്ഷേ ദൈവവചനം പറയുന്നു, ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു. ആരോടാണ് കർത്താവ് അത് പറഞ്ഞത്? പരീശന്മാരിൽ പ്രമാണിയായ നിക്കോദോമോസിനോട്. നിക്കോദോമോസ് എന്ന് പറയുന്ന പരീശ പ്രമാണി, യഹൂദന്മാരിൽ തന്നെ ഏറ്റവും ഉയർന്നവൻ, അബ്രഹാമിന്റെ സന്തതി, എല്ലാവിധത്തിലും അഭിമാനിക്കാൻ കഴിവുള്ളതായ നിക്കോദോമോസ് യേശുവിന്റെ അടുത്ത് വന്ന് നിത്യജീവനെ പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞു കൊടുത്തു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ നീ ദൈവരാജ്യം കാണുകയില്ല. ഇങ്ങനെ വീണ്ടും ജനിക്കണമെന്നുള്ള വാക്ക് കേട്ടപ്പോൾ നിക്കോദോമോസിനെ ചോദിച്ചാൽ, കർത്താവെ, ഞാൻ എങ്ങനെ വീണ്ടും ജനിക്കുന്നത്? ഉടനെ കർത്താവ് അതിന് മറുപടി കൊടുക്കുന്നു, ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു. അത് പറയാൻ കാരണമുണ്ട്. യഹൂദന്മാരുടെ ഇടയ്ക്ക് അന്നൊരു ചിന്തയുണ്ട്, അബ്രഹാമിന്റെ സന്തതിയായി ജനിച്ച ഒരു വ്യക്തി പോലും നരകത്തിൽ പോകത്തില്ല. അവരുടെ ഒരു കെട്ടുകഥയും ആ നാട്ടിൽ പരന്നിട്ടുണ്ടായിരുന്നു. ആ കാലത്ത് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും പോകുന്ന ഒരു കവലയുണ്ട്. മരിച്ചു ചെല്ലുന്ന വ്യക്തി ആ ജംഗ്ഷനിലെത്തും. അബ്രഹാം ആ കവലയിൽ അവിടെ ഇരിക്കുകയാണ്. ഏതെങ്കിലും യഹൂദൻ, വലിയ പാപം ചെയ്ത യഹൂദൻ പെട്ടുപിഴച്ച് നരകത്തിലേക്ക് പോയേക്കാം, ഞാൻ വലിയ പാപിയാണല്ലോ, അതുകൊണ്ട് എനിക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റില്ല, നരകത്തിലേക്ക് പോയേക്കാം എന്ന് കരുതി നരകത്തിലേക്കുള്ള വഴിയെ തിരിഞ്ഞാൽ ഉടനെ അബ്രഹാം ചോദിക്കും, നിൽക്കവിടെ, നീ ആരാണ്? ഞാൻ യഹൂദനാണ്, അബ്രഹാമിന്റെ സന്തതിയാണ്. ഉടനെ അബ്രഹാം പറയും, മകനെ, ഞാനാണ് അബ്രഹാം. എന്റെ സന്തതികളെ മുഴുവൻ സ്വർഗത്തിൽ എത്തിക്കുവാൻ വേണ്ട നീതിപ്രവർത്തികൾ ഞാൻ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ സന്തതിയായി പിറന്ന ഒരു വ്യക്തി പോലും നരകത്തിൽ പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് നേരെ പ്രവേശിക്കാവുന്നതാണ്. അതുകൊണ്ട് നീ എന്റെ നാമത്തിൽ, എന്റെ പേരിൽ, ഞാൻ ചെയ്ത നീതിയുടെ പേരിൽ, എന്റെ നീതി ദൈവം അവിടെ കണക്കിട്ടു, എന്റെ വിശ്വാസം ദൈവം നീതിയായി കണക്കിട്ടിട്ടുണ്ട്, ആ വിശ്വാസത്തിന്റെ പേരിൽ, നീതിയുടെ പേരിൽ നീ സ്വർഗത്തിലേക്ക് കയറിക്കൊള്ളുക എന്ന് പറയും എന്നൊരു ധാരണ യഹൂദന്മാർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞത്, സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തിൽ നിന്നൊഴിഞ്ഞോടിപ്പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നത് ആരെ? അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ടെന്ന് ഉള്ളം കൊണ്ട് പറയാൻ തുനിയരുത്. യോഹന്നാൻ സ്നാപകന്റെ അടുത്ത് സ്നാനമേൽക്കുവാൻ കടന്നു വന്ന പരീശന്മാരും ശാസ്ത്രിമാരും സ്നാനമേൽക്കാനൊക്കെ വന്നു. സ്നാനപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളിൽ പറയുന്നത്, സ്നാനമൊക്കെ ഞങ്ങൾ വിടുന്നതേ ഉള്ളൂ, സ്നാനപ്പെട്ടില്ലേലും വലിയ കുഴപ്പമൊന്നുമില്ല, കാരണം അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ തീർച്ചയായും സ്നാനപ്പെട്ടില്ലെങ്കിൽ പോലും സ്വർഗത്തിലോട്ട് പൊക്കോളൂ, മാനസാന്തരപ്പെട്ടില്ലെങ്കിലും സ്വർഗത്തിലേക്ക് പൊയ്ക്കൊള്ളൂ എന്നൊരു ധാരണ അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് യോഹന്നാൻ അവരോട് പറയുന്നത്, അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്നുള്ളം കൊണ്ട് പറയാൻ തുനിയരുത്. നിക്കോദോമോസിനോടും കർത്താവ് പറയാതെ പറയുന്നത് അത് തന്നെയാണ്, ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു. നിക്കോദോമോസേ, നീ ജഡത്താൽ ജനിച്ചത് ജഡമായി തന്നെയാണ്. അബ്രഹാമിന്റെ സന്തതിയാണെന്നത് ശരി തന്നെ, യഹൂദനാണെന്നത് ശരി തന്നെ, നിന്റെ ഈ നാട്ടിലെ നടപ്പനുസരിച്ച് സ്വർഗത്തിൽ പോകാൻ നീ എന്തുകൊണ്ട് യോഗ്യനാണെന്നതും ശരി തന്നെ. പക്ഷേ അതുകൊണ്ടൊന്നും നീ സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല. അബ്രഹാം പിതാവായതുകൊണ്ട് ഫലമൊന്നുമില്ല. നീ വീണ്ടും ജനിച്ചേ മതിയാകൂ. അബ്രഹാമിന്റെ സന്തതിയായ ആ വ്യക്തി നിക്കോദോമോസിന് പോലും വീണ്ടും ജനിക്കേണ്ടത് ആവശ്യമായിരുന്നു എങ്കിൽ
19 നൂറ്റാണ്ട് മുമ്പ് ക്രിസ്ത്യാനിയായ ഒരു കുടുംബത്തിൽ പിറന്നു എന്നതുകൊണ്ട് മാത്രം ഒരു വ്യക്തി സ്വർഗത്തിലെത്തുമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു. ഹിന്ദുവിന്റെ കുടുംബത്തിൽ ജനിച്ചവനും മുസ്ലിമിന്റെ കുടുംബത്തിൽ ജനിച്ചവനും ക്രിസ്ത്യാനി എന്ന് പറയപ്പെടുന്ന കുടുംബത്തിൽ ജനിച്ചവനും എല്ലാം ഒന്ന് തന്നെ. ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു. വീണ്ടും ജനനം പ്രാപിക്കുമ്പോൾ മാത്രമേ ഒരു വ്യക്തി ക്രിസ്ത്യാനിയാകുന്നുള്ളൂ. രക്ഷിക്കപ്പെടുമ്പോൾ മാത്രമേ ഒരു വ്യക്തി ക്രിസ്ത്യാനിയാകുന്നുള്ളൂ. വീണ്ടും ജനനം പ്രാപിച്ച വ്യക്തി, രക്ഷിക്കപ്പെട്ട വ്യക്തി സ്നാനമേറ്റേ മതിയാകൂ. അത് ക്രിസ്തീയ കുടുംബം എന്നറിയപ്പെടുന്ന കുടുംബത്തിൽ പറഞ്ഞതുകൊണ്ട് മാത്രം സ്നാനം ഒഴിവാക്കാം എന്ന് നിങ്ങൾ ആരും ധരിക്കേണ്ടതില്ല. മറ്റു ചിലർ പറയാറുണ്ട് ശിശുസ്നാനം മതി. കാരണം അപ്പോസ്തല പ്രവൃത്തികളിൽ പല സ്ഥലങ്ങളിലും കുടുംബമായി വിശ്വാസത്തിൽ വന്നു, കുടുംബമായി സ്നാനപ്പെട്ടു എന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. കുടുംബം എന്ന് പറയുമ്പോൾ തീർച്ചയായും കുട്ടികൾ കാണും. കുട്ടികളെ സ്നാനപ്പെടുത്തിയിരിക്കുമല്ലോ. അതും ഒരു ദുർവ്യാഖ്യാനമാണ് എന്ന് പറയാതെ വയ്യ. ആ ഭാഗങ്ങളെല്ലാം ശ്രദ്ധിച്ച് വായിച്ചു നോക്കുക. അവിടെ ഒരിടത്തു പോലും വിശ്വസിക്കാൻ പ്രായമാകാത്ത കുട്ടികളെ കൂടെ സ്നാനപ്പെടുത്തി എന്ന് എഴുതിയിട്ടില്ല. കുടുംബമായി വിശ്വസിച്ചു, കുടുംബമായി സ്നാനപ്പെട്ടു, അതിന് തടസ്സമൊന്നുമില്ല. കുടുംബമായി വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ കുടുംബമായി സ്നാനപ്പെടാനും കഴിയും. അതിന് യാതൊരുവിധ തടസ്സവും ദൈവവചനത്തിൽ പറയുന്നില്ല. കുടുംബമായി വിശ്വസിക്കുന്നവർ കുടുംബമായി സ്നാനപ്പെടുന്നു. വ്യക്തികൾ വിശ്വസിക്കുമ്പോൾ വ്യക്തികൾ സ്നാനപ്പെടുന്നു. വിശ്വസിച്ചതിന് ശേഷം വേണം സ്നാനം. കുടുംബത്തെ സ്നാനപ്പെടുത്തി എന്നുള്ള ഒറ്റ കാരണത്താൽ കുടുംബത്തിൽ കുഞ്ഞുങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് ഊഹിക്കുകയും വിശ്വസിക്കാത്ത കുഞ്ഞുങ്ങളെ കൂടെ സ്നാനപ്പെടുത്തിയിരിക്കുമെന്ന് ഊഹിക്കുകയും അതിന്റെ മുകളിൽ വിശ്വാസം കെട്ടിപ്പടുക്കുകയും ചെയ്യുന്നത് വിഡ്ഢിത്തമാണ്. കാരണം ക്രിസ്തീയ വിശ്വാസം എന്നത് ഊഹാപോഹങ്ങളിൽ അധിഷ്ഠിതമായിരിക്കാൻ പാടില്ല. ക്രിസ്തീയ വിശ്വാസം പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്നതിനോട് തുല്യമായിരിക്കണം. ദൈവവചനമാകുന്ന പാറമേൽ അടിസ്ഥാനം വിട്ട് വേണം നാം വീട് പണിയുവാൻ. ഊഹാപോഹങ്ങൾ ഉണ്ടാകരുത്. കുടുംബത്തിൽ കുട്ടികൾ ഉണ്ടായിരിക്കുമെന്ന ഊഹം, ആ കുട്ടികൾ വിശ്വസിക്കാതെ തന്നെ സ്നാനം ഏറ്റിരിക്കുമെന്ന് മറ്റൊരു ഊഹം, രണ്ട് ഊഹങ്ങളുടെ മേലാണ് ശിശുസ്നാനം നിലനിൽക്കുന്നത്. അതിന് ദൈവവചനത്തിൽ ആധാരമില്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ഇത്രയുമൊക്കെ പറയുമ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, സ്നാനം വേണമെങ്കിൽ ഞാൻ അങ്ങ് സ്നാനപ്പെടാം, പക്ഷേ ആരും അറിയാതെ രഹസ്യമായിട്ട് ഇവിടുന്ന് കുറച്ച് ദൂരെ എവിടെയെങ്കിലും പോയി വേണം സ്നാനമേൽക്കാൻ. അതിനും എനിക്ക് മറുപടി പറയാനുള്ളത് ഇതേ ഉള്ളൂ. നമ്മെ നേടാൻ വേണ്ടി അല്പം പോലും ലജ്ജിക്കാതെ, അല്പം പോലും നാണം തോന്നാതെ ആ വഴിയോരത്ത് പെരുന്നാൾ ദിവസം ക്രൂശിൽ നഗ്നനായി കിടക്കാൻ യേശുവിന് നാണം തോന്നിയില്ല. ആ യേശുവിനെ ജീവിതത്തിൽ സ്വീകരിക്കാനും സ്വീകരിച്ചു എന്ന് 4 പേരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നതായ സ്നാനമേൽക്കാനും നമുക്ക് ലജ്ജയാണെങ്കിൽ ആ യേശുവിനെ സ്വീകരിച്ചു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ആ വിധത്തിൽ ലജ്ജിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് സ്വീകരിക്കുമെന്നോ അവർ രക്ഷപ്പെടുമെന്നോ നാം വിചാരിക്കുന്നു എങ്കിൽ അത് തെറ്റിദ്ധാരണയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. യേശുവിനെ ഓർത്ത് ലജ്ജിക്കുന്നവൻ, യേശുവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റുപറയുവാൻ ലജ്ജിക്കുന്ന വ്യക്തി രക്ഷിക്കപ്പെട്ടവനല്ല. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെക്കുറിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ ലജ്ജിക്കുന്നവനെ ഓർത്ത് ഞാനും ലജ്ജിക്കുമെന്ന്. യേശുവിനെ സാക്ഷീകരിക്കുവാൻ ലജ്ജിക്കുന്ന വ്യക്തിയെ ഓർത്ത് യേശുവിൽ ലജ്ജിക്കുന്നു. 4 പേരുടെ മുമ്പിൽ 4 ആൾ കാണുക സ്നാനമേൽക്കാൻ എന്തേ ഇവർക്ക് നാണം? സ്നാനപ്പെടുക എന്ന് പറയുന്നത് എന്തോ ലജ്ജാകരമായ കാര്യമാണെന്നാണ് ഇവരുടെ ചിന്ത. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം ഇവിടെയുണ്ട്. സ്നാനപ്പെടുത്താൻ വേണ്ടി ദൈവം യോഹന്നാനെ അയച്ചു. പരീശന്മാരും ശാസ്ത്രിമാരും വരെ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേറ്റു. ഈ ലോകത്തിന്റെ പാപം ചുമന്നൊഴിക്കുന്ന ദൈവകുഞ്ഞാടായ കർത്താവായ യേശു ക്രിസ്തു യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേറ്റു. യേശു തന്നെ മേൽനോട്ടം വഹിച്ചുകൊണ്ട് ശിഷ്യന്മാരെ കൊണ്ട് അനേകരെ സ്നാനപ്പെടുത്തി. സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് അവസാനം പറഞ്ഞ വാചകങ്ങളിൽ ഒന്നാണ് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുക എന്നത്. നിങ്ങൾ ഭൂലോകമൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം അറിയിക്കുക. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്തവൻ രക്ഷിക്കപ്പെടുമെന്നും കർത്താവ് സ്വർഗാരോഹണത്തിന് മുമ്പ് പറഞ്ഞ വാചകമാണ്. ഈ വാചകങ്ങൾ അർഹിക്കുന്ന ഗൗരവത്തിലെടുത്ത ശിഷ്യന്മാർ അവർ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുക മാത്രമല്ല, വിശ്വസിച്ചവരെ സ്നാനപ്പെടുത്തുകയും ചെയ്തു. പത്രോസ് ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ പറയുകയുണ്ടായി, വിശ്വസിച്ച് സ്നാനമേൽക്കുക. അവന്റെ വാക്ക് കൈക്കൊണ്ട് 3000 യഹൂദന്മാർ ആ ഒരു ദിവസം തന്നെ സ്നാനപ്പെട്ടു. ഏറെ താമസിയാതെ സംഖ്യ 5000 ഉയർന്നു. ശമരിയക്കാർ വിശ്വസിച്ച് സ്നാനപ്പെട്ടു.
കൊർന്നോലിയോസും കുടുംബവും മറ്റ് ജാതികളും ഒക്കെ വിശ്വസിച്ച് സ്നാനമേറ്റു. ഇവരെക്കാൾ കൂടിയവരല്ല കേരളത്തിലെ ഒരു ക്രിസ്ത്യാനിയും. യഹൂദനേക്കാൾ വലിയ ക്രിസ്ത്യാനി കേരളത്തിൽ ഇവിടെ കിടക്കുന്നു. യഹൂദന്മാർ, അബ്രഹാമിന്റെ സന്തതിയായ യഹൂദന് സ്നാനം ആവശ്യമായിരുന്നു. ലോകത്തിന്റെ പാപം ചുമന്നൊഴിക്കുന്ന ദൈവകുഞ്ഞാടിന് സ്നാനം ആവശ്യമായിരുന്നു. കർത്താവിന്റെ ശിഷ്യന്മാർക്ക് സ്നാനം ആവശ്യമായിരുന്നു. പക്ഷേ പണ്ട് 19 നൂറ്റാണ്ട് മുമ്പ് നടന്നെന്ന് പറയപ്പെടുന്ന ഏതോ ഒരു കള്ളക്കഥയുടെ പേരിൽ സ്നാനം ആവശ്യമില്ല എന്നാരെങ്കിലും വാദിക്കുന്നെങ്കിൽ അവർ രക്ഷിക്കപ്പെട്ടവരെയല്ല എന്ന് എനിക്കതിന് മറുപടിയായി പറയാനുള്ളൂ. യേശുവിനെ ഓർത്ത് ലജ്ജിക്കുന്നവർ, രഹസ്യമായി സ്നാനപ്പെടാൻ ശ്രമിക്കുന്നവർ, അവർ രക്ഷിക്കപ്പെട്ടവരല്ല എന്ന് ദുഃഖത്തോടെ പറയട്ടെ. സ്നാനപ്പെട്ടു എന്ന വസ്തുത ഒളിച്ചു വെച്ചുകൊണ്ട് വീണ്ടും പള്ളിയിലേക്ക് പോകുന്നവർ, സ്നാനപ്പെടാത്തവരോടുകൂടി കൂട്ടായ്മ ആചരിക്കുന്നവർ, അവർ രക്ഷിക്കപ്പെട്ടവരെ അല്ല എന്ന് തുറന്നു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സ്നാനത്തെക്കുറിച്ച് പറയുമ്പോൾ പലരും പറയാനുള്ള ഒരു കാര്യം, ഞാൻ ഇങ്ങനെ സ്നാനപ്പെട്ടാൽ ഞാൻ ഒറ്റപ്പെട്ടു പോകും. എന്റെ സമുദായക്കാരെ, കുടുംബക്കാരെ, മറ്റുള്ളവരെല്ലാം മറ്റ് സമുദായങ്ങളിൽ നിൽക്കുന്നു. ഞാൻ സ്നാനപ്പെട്ട് ഇതിന്റെയൊക്കെ പിന്നാലെ ഇറങ്ങിയാൽ ഞാൻ ഒറ്റപ്പെട്ടു പോകും. അതിന് മറുപടിയായി എനിക്ക് ചോദിക്കേണ്ടത്, നിനക്ക് ഒറ്റപ്പെടാതെ ജീവിക്കുകയാണോ വേണ്ടത്? കർത്താവിനോടുകൂടി നിത്യത ചെലവഴിക്കുകയാണോ വേണ്ടത്? എത്ര കൂട്ടുകൂടി ജീവിച്ചാലും 100 വയസ്സിന്റെ അപ്പുറത്തൊന്നും ജീവിക്കാൻ പോകുന്നില്ല. നമ്മുടെയൊക്കെ ഈ ജീവിതം ഈ ലോകത്തിൽ 50, 60, 70 അങ്ങേയറ്റം 100 വർഷം കൊണ്ട് തീരുന്നതാണ്. നിത്യത എന്ന് പറയുന്നത് അനന്തകോടി യുഗങ്ങളാണ്. അനന്തകോടി യുഗങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ നാം ഈ ലോകത്തിൽ കഴിക്കുന്നതായ 50, 100 വർഷം എന്ന് പറയുന്നത് ഒരു കണ്ണിമയ്ക്കുന്നത് പോലെയേ ഉള്ളൂ. ആ ചുരുങ്ങിയ കാലം ചില കുടുംബ ബന്ധങ്ങളുടെ പേര് പറഞ്ഞ്, ചില എന്തെങ്കിലും നമ്മൾ ഒറ്റപ്പെടുമെന്ന് പറഞ്ഞ്, കൂട്ടുകാർ നമ്മളെ കൈവിടുമെന്ന് പറഞ്ഞ് ക്രിസ്തുവിന്റെ പിന്നാലെ ഇറങ്ങാൻ മടിക്കുന്നവർ, അവർ നിത്യ നരകത്തിൽ ചെലവഴിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോസ്തലനായ പത്രോസിനും പൗലോസിനും ആദിമ ശിഷ്യന്മാർക്കും എല്ലാം വിട്ട് കർത്താവിന്റെ പിന്നാലെ ഇറങ്ങാൻ ഒരു മടിയും ഉണ്ടായില്ല. അതുപോലെ അന്യജാതികളിൽപ്പെട്ട അനേകരുണ്ട്, അവർക്ക് എല്ലാം വിട്ട് കർത്താവിന്റെ പിന്നാലെ ഇറങ്ങാൻ ഒരു മടിയും ഉണ്ടായില്ല. അവർ ഒറ്റപ്പെട്ടിട്ടുണ്ട്, പീഡ സഹിച്ചിട്ടുണ്ട്, ജീവൻ കൊടുത്തു തന്നെ കർത്താവിന്റെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇവർക്ക് ആർക്കും കർത്താവിന്റെ പിന്നാലെ ഇറങ്ങാൻ മടി തോന്നിയില്ല. സഭാചരിത്രം പഠിച്ചാൽ ലക്ഷക്കണക്കിന് ആളുകളാണ് തങ്ങൾ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ കൊല്ലപ്പെട്ടത്. അങ്ങനെയുള്ള വിശ്വാസ വീരന്മാരുടെ ഒരു പട്ടിക നിലനിൽക്കുമ്പോഴാണ് ആരെങ്കിലും ചിലർ പിണങ്ങുമെന്നും മറ്റുള്ളവരുടെ മുമ്പിൽ അല്പം നാണക്കേടുണ്ടാകും എന്നുള്ള കാരണവും ഒക്കെ പറഞ്ഞ് സ്നാനപ്പെടാൻ മടിക്കുന്നത്, കർത്താവിനെ സ്വീകരിക്കാൻ മടിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തി രക്ഷിക്കപ്പെട്ട വ്യക്തിയല്ല, രക്ഷയ്ക്ക് അർഹനായ വ്യക്തിയല്ല. നാം തിരഞ്ഞെടുക്കേണ്ടത് ക്രൂശിക്കപ്പെട്ട യേശുവിനെ വേണമോ, ഈ ലോകം തരുന്ന അല്പം മാനം വേണമോ? അല്ലെ വേറൊരു രൂപത്തിൽ ചോദിക്കാം, നമുക്ക് വേണ്ടി സകല മാനക്കേടും സ്വന്തം തലയിൽ വഹിച്ചുകൊണ്ട് നോക്കുന്നവർ പോലും മുഖം മറച്ചു കളയത്തക്ക വിധത്തിൽ വിരൂപനായി ക്രൂശിൽ കിടന്ന യേശുവിനെ വേണോ? ഈ ലോകത്തെ കുറെ കപട അഭിമാനം, കപട മാനം, ക്ഷണഭംഗുരമായി അവസാനിക്കുന്ന ഇതുപോലുള്ള ചില മാന്യതകൾ, ഇതൊക്കെയാണോ നമുക്ക് വേണ്ടത്? ഇതിലേതു വേണം എന്ന് നാം തന്നെ തിരഞ്ഞെടുത്തു കൊടുക്കുക. തീരുമാനം നമ്മുടെ മുമ്പിലുള്ളതാണ്. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു. ആരെങ്കിലും നിങ്ങളോട് നിങ്ങൾ ക്രിസ്തീയ കുടുംബത്തിലുള്ള വ്യക്തിയായതുകൊണ്ട് സ്നാനപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അവർ സാത്താന്റെ ഉപദേശമാണ് പ്രസംഗിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ദൈവവചനം പഠിക്കുക, പുതിയ നിയമം മുഴുവൻ പരിശോധിക്കുക. ദൈവസഭയിൽ ഉൾപ്പെട്ട ഏതെങ്കിലും വ്യക്തി സ്നാനപ്പെടാതെ ഇരുന്നിട്ടുണ്ടോ? ദൈവസഭയിൽ ഉൾപ്പെട്ട ഏതെങ്കിലും വ്യക്തി വിശ്വസിക്കാതെ സ്നാനപ്പെട്ട കാര്യം ബൈബിളിലുണ്ടോ? ദൈവസഭയിലുള്ള ഏതെങ്കിലും വ്യക്തി തലയിൽ അല്പം വെള്ളം കോരി ഒഴിച്ച് സ്നാനപ്പെടുത്തിയ സംഭവം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ടോ? ദൈവവചനം വ്യക്തമായി പഠിക്കുക, ദൈവവചനം എന്തു പറയുന്നു എന്ന് മനസ്സിലാക്കുക, ദൈവവചനം അനുസരിക്കുക. മറ്റുള്ളവരുടെ ഉപദേശങ്ങളുടെ പിന്നാലെ പോയി മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ദൈവവചനത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് നിത്യനാശത്തിലേക്ക് പോകുവാൻ നമുക്കിടയാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇരുക്കത്തിനപ്പം ഞാൻ തിന്നാലും കഷ്ടത്തിൻ കണ്ണുനീർ കുടിച്ചെന്നാലും ദേഹി ദുഃഖത്താൽ ക്ഷയിച്ചെന്നാലും
എല്ലാം പ്രതികൂലമായെന്നാലും യാത്ര ചെയ്യും ഞാൻ ക്രൂശിനെ നോക്കി. യുദ്ധം ചെയ്യും ഞാൻ യേശുവിനാ, ജീവൻ വച്ചിടും രക്ഷകനാ. അന്ത്യശ്വാസം വരെയും ജീവൻ വച്ചിടും രക്ഷകനാ. അന്ത്യശ്വാസം വരെയും